രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. താങ്ക് യു. പ്രാർത്ഥന. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമുക്ക് പ്രാർത്ഥനയിൽക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം. എൻ്റെ ഞാനൊന്ന് വീഡിയോ ഓഫ് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് കാരണം സിഗ്നൽ കുറച്ച് സ്ലോ ഉണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തഥാ ദിശഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനിധം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം താം ശ്യാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധിഭ്യേവ പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ. പ്രഭാതക്ക് ജയ, ഗുരുദേവിക്ക് ജയ, അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് സിഗ്നലിൽ കുറച്ച് ഡിസ്റ്റർബിൾ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ലാസ്റ്റ് ശ്ലോകം ആറായല്ലേ? എത്രാമത്തെ ശ്ലോകമാണ്? 11ാമത്തെ അധ്യായത്തിലെ 52ാമത്തെ എടുക്കണം. 51 ഫിനിഷ്. 52ാമത്തെ എടുക്കണം അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. 52ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തന്നെ പറയണം. കാരണം ഭഗവാൻ വിശ്വരൂപം കാണിച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? കാരണം ആദ്യം ഭയങ്കര ആശ്ചര്യമൊക്കെ ആയിരുന്നു. അർജുന് ഭയം വന്നു തുടങ്ങി. അപ്പൊ ഭയം വന്നു തുടങ്ങിയപ്പോ ശരിക്കും ഭഗവാനോട് പറയണേ, എനിക്ക് ആ ചതുർഭുജ രൂപത്തിൽ ഭഗവാനെ കാണിച്ചു തരൂ, എനിക്ക് ദുഭുജ രൂപത്തിൽ എനിക്ക് കാണിച്ചു തരൂ, എനിക്ക് ഈ രൂപം കാണണ്ടാന്ന് അർജുനൻ പറയും. അങ്ങനെ വീണ്ടും ഭഗവാൻ പഴയ രൂപത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ രൂപം ശരിക്കും പറഞ്ഞാൽ അതിന് നമ്മൾ പറയുന്നത് വാസുദേവനും അതേപോലെ തന്നെ ദേവകിയുടെ മകനായിട്ട് ഭഗവാൻ ജനിച്ച സമയത്തും ഇതേപോലെ തന്നെ ചതുർഭുജ രൂപത്തിൽ നിന്നാണ് പ്രത്യക്ഷപ്പെട്ട് ശിശു രൂപത്തിൽ വരികയാണ് ചെയ്യുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞു തോന്നുന്നു, അത് തന്നെയാണ് നമ്മുടെ ശ്രീകൃഷ്ണ ഗുരുവായൂരമ്പലത്തിലെ കൺസെപ്റ്റ്. അപ്പൊ അവിടെ രണ്ടും നമുക്ക് കാണാൻ പറ്റും അവിടുത്തെ പല കാര്യങ്ങളിലും. അവിടെ കാണുന്നത്, നമ്മൾ കാണുന്നത് ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നാണ് അല്ലെ ശരിക്കും. അപ്പൊ ഹരേ കൃഷ്ണ. 52ാമത്തെ ശ്ലോകത്തിൽ കിടക്കാം നമുക്ക്. ശ്രീ ഭഗവാനുവാച സുദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമാദേവഭ്യസ്യ രൂപേശ നിത്യം ദർശന കാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർക്ക് പോലും പ്രിയതരമായ രൂപത്തെ കാണാൻ അവസരം പാർത്ത് കഴിയുന്നു. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം തന്നെ അതിനു മുന്നേ പറയുന്നുണ്ട്, ശരിക്കും ഭഗവാന്റെ ആ സാമസുന്ദര രൂപം കാണാനാണ് ശരിക്കും ഒരു ഭക്തൻ ഇഷ്ടപ്പെടുന്നത്. പക്ഷെ വിശ്വരൂപം തന്നെ സാധാരണക്കാർക്ക് കാണാൻ കഴിയില്ല. ദേവന്മാര് പോലും അവരെ അവസരം പാത്തു നിൽക്കുന്ന പറയണം. അത്തരം ദുർലഭമാണ് ഭഗവാന്റെ വിശ്വരൂപം. വിശ്വത്ത് മുഴുവനും ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് ബാക്കി വലിയ ഭക്തന്മാർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടാണ് എന്റെ രൂപം, അത് നിൽക്കുക. അത്രയും പ്രിയ ഭക്തർക്ക് മാത്രമേ ഭഗവാൻ ഈ രൂപം കാണിച്ചു കൊടുക്കുള്ളൂ. അവജാനന്തി മാമൂഢം, മാനുഷം തനുമാശ്രം, തന്നെ അപഹസിക്കുന്ന മൂഢന്മാർക്ക് കൃഷ്ണൻ ദർശനല്ല. അപ്പൊ അത് ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കുന്നു. കാരണം ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം, ദ്വിഭുജ രൂപമാണ് ഭഗവാന്റെ ആദിമ രൂപം അല്ലെ? അപ്പൊ ആദിമ രൂപം ഭഗവാന്റെ ആദ്യമാണ്. അപ്പൊ ഭഗവാന്റെ ഒരു രൂപമുണ്ട്, ഭഗവാന്റെ ആദിമ രൂപം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് കാണാനാണ് ഭക്തന്മാർ ആഗ്രഹിക്കുന്നു പറയുന്നുണ്ട്. ഓക്കെ, ശരി. അപ്പോൾ നമ്മളെ മഹാഭാരത യുദ്ധത്തില് ആരുണ്ടായിരുന്നു? ദുര്യോധന ഉണ്ടായിരുന്നു, മറ്റുള്ള കൗരവ പടകൾ ഉണ്ടായിരുന്നു. ഇവര് ഭഗവാന്റെ ആ ദിവ്യ രൂപം തന്നെയല്ലേ കാണുന്നത്. അപ്പൊ അവര് ഭക്തരൊന്നല്ല, അവര് പിന്നെ ഇതെങ്ങനെ കാണുന്നത്? അവർക്ക് കാണാൻ പറ്റുമല്ലോ. അവർക്ക് കാണാണ്ട് എന്ത് ഭഗവാനെ കാണാൻ പറ്റില്ല അവർക്ക്. പക്ഷെ മനസ്സിലാക്കാൻ പറ്റിയില്ല. കാണാൻ പറ്റും, പക്ഷെ മനസ്സിലാക്കിയില്ല. ആദിമ രൂപം അവർക്ക് അറിയില്ലായിരുന്നു. ഭഗവാന്റെ കാണണമെങ്കിൽ വീക്ഷണം മാറണം. പിന്നെ വേറെ ആരെങ്കിലും ഭക്തന്മാരും ഭഗവാൻ ധേരാളിയല്ലായിരുന്നു. അർജുനന്റെ തേരാളിയായിട്ടായിരുന്നല്ലോ ഭഗവാൻ. അർജുനന്റെ തേരാളിയാണ്. സാധാരണ ഒരു മനുഷ്യനെ പോലെ അവര് കണ്ടിരുന്നത്. ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അർജുനന് മാത്രമേ കാണിച്ചുള്ളൂ, അർജുനന് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതന്നെ, അതായത് ഇവിടെ എന്താണ് അവജാനന്തി മൂഢം മനുഷ്യൻ തനുമാശ്രം, തന്നെ അപഹസനല്ല. പക്ഷെ അവരെന്താ കാണുന്നത്? ഒരു മനുഷ്യരൂപം കാണുന്നവര്. അതാണ് അവരൊരിക്കലും ഭഗവാനെ കൺസിഡർ ചെയ്യാത്തത്. കാരണം അവരെ സംബന്ധിച്ച് ഒരു സാധാരണ മനുഷ്യനാണ്. അതിന് രാജസൂയ നടക്കുന്ന സമയത്ത്, രാജസൂയ യജ്ഞം നടക്കുന്ന സമയത്തും ഭഗവാനെ ക്ഷണിക്കുമ്പോൾ ഈ കൗരവപ്പടം മുഴുവനും അതിനെ അഗണിസ്റ്റാണ്. കാരണം അവരെ സംബന്ധിച്ച് ഒരു കലിച്ചെറുക്കൻ അങ്ങനെയാണ് അവർ കാണുന്നത്. അപ്പൊ അതിന് ഭഗവാനെ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തർക്ക് മാത്രമേ ഭഗവാന്റെ ആ രൂപം, അതായത് ഇന്റേണൽ മനസ്സിലാവുള്ളൂ. അല്ലാത്ത സമയം വരെ ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തി
ഭഗവാനെ മറച്ചു വെച്ചിരിക്കുക ചെയ്യുന്നത്. അപ്പൊ അത് സാധാരണ ജനങ്ങൾക്ക് ഭഗവാൻ കണ്ടാണ്ട് എനിക്ക് നിങ്ങളെ ഭഗവാൻ ഉണ്ടെന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞാൽ ഭഗവാൻ അവരെ സാറ്റിസ്ഫൈ ചെയ്യേണ്ട ഭഗവാൻ ആവശ്യമില്ല. നിങ്ങൾ ഏത് ദൈവമാണ് ഇവിടെ കൊണ്ടുപോവാ എന്ന് വന്നാൽ ഞാൻ സമ്മതിക്കാം. അങ്ങനെ ആരും പ്രൂഫ് ചെയ്യേണ്ട ആവശ്യം ഭഗവാനില്ല. അതാണ് പറഞ്ഞത്. തന്നെ അപഹസിക്കുന്ന മൂഢന്മാർക്ക് കൃഷ്ണൻ ദൃശ്യനല്ല. ഭഗവാനെ കുറിച്ചുള്ള ഭൗതിക നിഗമനം പ്രഭവശാലിയാണെങ്കിലും കൃഷ്ണനെ ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വന്നു. ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ ഭൗതിക ദൃഷ്ടി പരമസത്യം നിർഗുണനാണ്. നരസിംഹമായിട്ട് വന്നില്ല. അതായത് പ്രഭവശാലി കൃഷ്ണ ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വന്നു. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്നവർ ഭൗതിക ശരീരം ഭഗവാൻ സ്വീകരിക്കുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാന് ഭൗതിക ശരീരമില്ല. അങ്ങനെ ചിന്തിക്കുന്നവരാണ്. അങ്ങനെയും അതായത് മറ്റൊരു എന്താണ് ദുര്യോധനൊക്കെ സാധാരണ വ്യക്തികളെ പോയി കണ്ടിരുന്നത്. ചില വ്യക്തികൾ കുറച്ചും കൂടെ ലെവലിൽ വരുമ്പോൾ എന്താണ് ഭഗവാന് കുറച്ച് പവർ ഉണ്ടെന്ന് ചിന്തിക്കും. അപ്പൊ അതാണ് പറഞ്ഞത്. അത് പവർ ഉണ്ട്, പക്ഷെ എന്താ ഭൗതികമായിട്ടുള്ള ശരീരം ഭഗവാൻ സ്വീകരിച്ചു. ഭഗവാൻ പവർഫുൾ ആണ്. അവ്യക്തിഗത ഭാവത്തിലാണ് ഭഗവാൻ നിൽക്കുന്നത്. അത് സംഭവിച്ചു. പക്ഷെ ഭൗതികതയിലേക്ക് ഇറങ്ങുമ്പോ ഭഗവാന് ഭൗതിക ശരീരം സ്വീകരിച്ചേ പറ്റൂ. അതാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ സ്വീകരിക്കണം. ഇങ്ങനെ ചിന്തിക്കുന്ന ബൗദ്ധ ദൃഷ്ടി പരമസത്യം നിർഗുണനാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്നവരാണ് പരമസത്യം നിർഗുണനാണ്. അപ്പൊ പരമസത്യം ഗുണമില്ലാത്തവനാണെന്നും യാതൊരു ഗുണമില്ലാത്തവനാണെന്നും പിന്നെ എന്താണ് ഇവിടെ ഇറങ്ങുമ്പോൾ എന്താണ് ശരീരം സ്വീകരിക്കുന്നതെന്ന് ചിന്തിക്കുന്ന ലെവലിലുള്ളവര്, അതും തെറ്റാണ്. ഭഗവാനെ കുറിച്ചുള്ള ഊഹാഭോഹങ്ങൾ കൃഷ്ണനേക്കാൾ വിശ്വരൂപത്തിൽ ഞാൻ അന്വേഷികൾ പ്രാധാന്യം നൽകുന്നു. അപ്പൊ വിശ്വരൂപം അതായത് ഭൗതിക പ്രകൃതിയിൽ ഭഗവാൻ ഉണ്ട്. അതായത് ഇത്രയും നമ്മൾ അതിന് മനസ്സിലാക്കി ശക്തി ഉണ്ടെന്നൊക്കെ അറിയാം. പക്ഷെ അതിന് പലരും പല വ്യാഖ്യാനങ്ങളാണ് കൊടുക്കുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. ഭഗവാൻ ഉണ്ട്, എല്ലാവരും ചോദിച്ചതിന് ഭഗവാൻ ഉണ്ട്, ഒക്കെ സമ്മതിച്ചു. അതിൽ തന്നെ പല വ്യാഖ്യാനങ്ങൾ വരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് അതിൽ നിന്ന്. അപ്പൊ കൃഷ്ണനേക്കാൾ വിശ്വരൂപത്തിൽ ഞാൻ അന്വേഷികൾ വിശ്വരൂപത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. ചിലര് പറയും ഭഗവാൻ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കണാണ്. ഭൂമിയിലേക്ക് അവതരിച്ചപ്പോ ഭൗതിക ശരീരം എടുത്തെന്ന് പറയും. മനസ്സിലായി? പക്ഷെ ഭഗവാൻ ഭൗതിക ശരീരത്തിലല്ല വരുന്നത്. ഭഗവാന്റെ ശരീരവും ആത്മാവും ഇന്ദ്രിയങ്ങളും എല്ലാതും ആത്മീയതയാണ്. അതാണ്. അത് മനസ്സിലാക്കുന്ന ആർക്കാണ്? അവരെയാണ് ഭക്തൻ എന്ന് പറയാണ്. അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അവജാനന്തി മാമൂഢ മനുഷ്യം തനുമാസിതാം. തന്നെ അപഹസിക്കുന്ന കൃഷ്ണന് ദൃശ്യമല്ല. അതാ പറയുന്നത്. അടുത്ത ശ്ലോകം. നാഹം വൈദിന്ന തപസാ നാദാനേന നാചേയ സഖ്യം ഏവ വിദോദിഷ്ടം ദൃഷ്ടവാനസി മാം യദാം. അതീന്ദ്ര ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദായനം കൊണ്ടോ തപശ്ചര്യം കൊണ്ടോ ദാനയജ്ഞാദികളിലോ കൈവരിക്കാവുന്നതില്ല. അവയൊന്നും കൊണ്ട് എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത് അവയൊന്നും കൊണ്ടുമല്ല. അപ്പൊ എന്തുകൊണ്ടാണ്? ഒരു ഭക്തന് മാത്രമേ വിശ്വരൂപവും ലഭ്യമാവുള്ളൂ. അല്ലാതെ സാധാരണ നമ്മളെ രീതിയിൽ പറഞ്ഞ തപശ്ചര്യകളും അതും വലിയ യോഗാണല്ല, വളരെ ലെവലാണ് ദാനയജ്ഞാതി ആ രൂപം. അപ്പൊ വിശ്വരൂപത്തിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്നാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. സാധാരണ രൂപം പോലെ എല്ലാ ഭഗവാന്റെ വിശ്വരൂപം അത് ഭൗതികത നിറഞ്ഞു നിൽക്കുന്നതാണെങ്കിലും ആ വിശ്വരൂപത്തിന് അതിന്റെ പ്രത്യേകത അത് സാധാരണ ഭക്തർക്ക് അവർക്കടക്കം കാണാൻ പറ്റാത്തതാണ്. അത് ആ ലെവലിലേക്ക് ഉയർന്ന വ്യക്തികൾക്ക് മാത്രമേ അത് കാണാം. അപ്പൊ വിശ്വരൂപത്തിന്റെ വർണ്ണന അല്ല വിശ്വരൂപത്തിന്റെ വ്യാപ്തിയാണ് അതുകൊണ്ട് പറയുന്നത്. വ്യാകരണ ജ്ഞാനം കൊണ്ട് വെറു പാണ്ഡിത്യം കൊണ്ട് മാത്രം വൈദിക സാഹിത്യ പഠനം നിർവഹിച്ചവർക്കോ പേരിന് വേണ്ടി ക്ഷേത്രങ്ങളിൽ പോയി കൃഷ്ണ ആരാധിക്കുന്നവർക്കോ കൃഷ്ണനെ അറിയാൻ കഴിയില്ല. നമ്മള് ക്ഷേത്രങ്ങളിൽ പോയി വെറുതെ പോയിരുന്നാലൊന്നും ഭഗവാനെ കിട്ടില്ല, ഭഗവാനെ കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ സാഹിത്യങ്ങൾ പഠിച്ചതുകൊണ്ടോ വെറും പാണ്ഡിത്യം കൊണ്ടൊന്നും ഭഗവാനെ അറിയാൻ കഴിയില്ല. ഭഗവാനെ നമുക്ക് ലഭിക്കില്ല. അത് ഗ്യാരണ്ടി. അതിന് പറഞ്ഞു അതിന് വരുന്ന ഭക്തി മാത്രം പറ്റുള്ളൂ. ആ ഭക്തി തന്നെ കുറെ ഹൈ ലെവലിൽ എത്തുമ്പോഴാണ് നമ്മൾ വിശ്വരൂപം തന്നെ ലഭിക്കുന്നത്. അപ്പൊ ശരിക്കുള്ള ഭക്തന്മാര് പറഞ്ഞാൽ അതും ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ആ സാമസുന്ദര രൂപം തന്നെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. അതിനേലും ഉയർന്ന ലെവൽ. അപ്പൊ ഭക്തി തന്നെ പല ലെവലിലാണ്. അത് ഞാൻ ഇന്നലെ പറഞ്ഞു. അതായത് ഭഗവാന്റെ കൃഷ്ണൻ എന്നുള്ള രൂപത്തെ തന്നെ പല രീതിയിലാണ്. മദനമോഹനൻ എന്നൊക്കെ പറഞ്ഞിട്ട് പല പല രൂപങ്ങളുണ്ട്. അതിനെ ആരാധിക്കുന്നവരുണ്ട്. അങ്ങനെ പല പല രൂപങ്ങളുണ്ട്. ഭഗവാന്റെ ശ്രീകൃഷ്ണനിൽ തന്നെ ഭഗവാൻ രാധനായിട്ടിരിക്കുമ്പോഴും രാസലീല ചെയ്യുമ്പോഴും അങ്ങനെ വരുമ്പോൾ പല പല രൂപങ്ങളിലുണ്ട്. അതിനെ ആരാധിക്കുന്നവരുണ്ട്. അപ്പൊ ആ ലെവലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത്രയും ഭക്തി തന്നെ പല ലെവലുകളുണ്ട്. അപ്പൊ വിശ്വരൂപം കാണുക എന്ന് പറഞ്ഞാൽ തന്നെ സാധാരണ ഭക്തർക്ക് കഴിയില്ല.
അപ്പൊ ഇവിടെ പറഞ്ഞതാണ് എങ്ങനെ വെറുതെ പാണ്ഡിത്യം കൊണ്ട് വൈദ്യ പഠനം കൊണ്ടൊന്നും ഭഗവാനെ കിട്ടില്ല. കൃഷ്ണനെ ക്ഷേത്രത്തിൽ പോയി വെറുതെ ആരാധിക്കുന്നൊക്കെ ഒന്നും അറിയാൻ കഴിയില്ല. ഭക്തിപൂർവ്വ സേവനം കൊണ്ട് കൃഷ്ണനെ അറിയാൻ കഴിയുള്ളൂ. ഭക്തി അതാണ് നമ്മൾ പറഞ്ഞു പത്രം പുഷ്പം ഫലം തോയം യോമ്യം ഭക്തി പ്രയജ് ഭക്തി. അതാണ് ഭക്തി യോഗത്തിൽ നമ്മൾ പറഞ്ഞു. ഭക്തി ഇല്ലാതെ ഭഗവാനെ കിട്ടില്ല. അതാണ് നമ്മൾ ഭക്തി നമുക്കൊക്കെ വളരെ കുറവായിരിക്കും. ഭക്തി എല്ലാവർക്കും ഉണ്ട്, അതിന് സംശയമില്ല. അത് നമ്മൾ ഇൻബിൽറ്റ് ആണ്, അത് നമ്മൾക്കുള്ള നടക്കാൻ നമുക്ക് ചെറിയ കുട്ടികൾ നടക്കുന്ന പോലെ തന്നെ അത് നടന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്താലോ ഭക്തിയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുള്ളൂ. എല്ലാവർക്കും ഉണ്ട്, പക്ഷെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. അപ്പൊ അത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനത്തെ വ്യക്തികളെ സമീപിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഗ്രന്ഥങ്ങൾ സമീപിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഗ്രൂപ്പിനെ നമ്മൾ സമീപിക്കുന്നത്. ഈ 3 കാരണം സാധു, ശാസ്ത്ര, ഗുരു, ഈ 3 കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻസ് ആണ് ഭക്തിയിലേക്ക് ഉയരാൻ. ഇതുകൊണ്ടോ മാത്രമേ നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ കഴിയുള്ളൂ. അങ്ങനെ ഉയർന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. അടുത്ത ശ്ലോകം. ഭക്തോ തന്നയ്യ ശക്യ അഹമേവം വിദോ അർജുന ജ്ഞാതം ദൃഷ്ടചതത്തേന പ്രവിഷ്ടം ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഭഗവാൻ നിഗൂഢതയാണ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അങ്ങനെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മൾ എന്താണ്, നമ്മൾ ഭക്തിയിൽ കൂടി ഏകാഗ്രത ചിത്തനായിട്ട് ആ ഭക്തിയിൽ കൂടി മാത്രമേ നമുക്ക് ഭഗവാനെ ലഭിക്കുള്ളൂ. ഊഹാപോഹ പ്രക്രിയ കൊണ്ട് ഭഗവത മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന അധികാരത്വം ഇല്ലാത്ത വ്യാഖ്യാതികൾ വൃദ്ധാസമയം പാഴാക്കുകയാണ്. ഭഗവത എടുത്തിട്ട് അതിലെ പല കാര്യങ്ങൾ എടുത്ത് പല രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, വെറുതെ അവര് സമയം ാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. അതിന് പറഞ്ഞത് ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ വരേണ്ട ഭക്തിയാണ്. അല്ലാണ്ട് അതിൽ പല കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അത് അങ്ങനെയല്ല ഇങ്ങനെയെന്ന് വെച്ച് അതിൽ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാൻ അനവധി ബുക്കുകളുണ്ട്, അതിരുന്ന് ഡിസ്കസ് ചെയ്തോ. ഇത് ഭക്തിയാണ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഭക്തിയിൽ ഭക്തി മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന്റെ കാര്യങ്ങൾ അതിൽ ഭക്തി മനസ്സിലാക്കാൻ വേണ്ടിയാണ് നാം ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് അതിൽ നിന്ന് എടുത്ത് വേറെ പോയിന്റ്സുകൾ എടുത്തിട്ട് ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഊഹാപോഹ പ്രക്രിയ ആണെങ്കിൽ നിങ്ങൾ വെറുതെ സമയം പാഴാക്കുകയാണ്. കൃഷ്ണനെ കുറിച്ച് അറിയേണ്ടവ വൈദിക ഗ്രന്ഥങ്ങൾ ആധികാരിക നിബന്ധനകളല്ല അനുസരിക്കും, തദനുസൃതം തപസ് അനുഷ്ഠിക്കണം. നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മളെ ഗ്രന്ഥങ്ങൾ, അതിന് സാധു, ശാസ്ത്ര, ഗുരു എന്ന് പറഞ്ഞു. അതില് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഇന്ന പോലെ ചെയ്യണം, ഗുരുക്കന്മാർ നമ്മളോട് പറയും ഇങ്ങനെ ചെയ്യണം, സാധുക്കൾ ഭക്തന്മാർ പറയും ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ നമ്മൾ ചെയ്തു പോയാലേ, അങ്ങനെ അനുഷ്ഠിച്ചാലേ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. അപ്പൊ അതിനാണ് ആ അനുഷ്ഠാനങ്ങളെ പറ്റി പറയുമ്പോഴാണ് സാധാരണ രീതിയിൽ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മൾ ഏകദേശ ഉപവാസങ്ങള്, അതേപോലെ തന്നെ കൃഷ്ണ അറിവ് വൈദിക ഗ്രന്ഥങ്ങളിലെ പഠനം, ഇതൊക്കെ അതിലൊരു ജന്മാഷ്ടമി, ഇതിനൊക്കെ നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. അപ്പൊ അങ്ങനെ കുറെ സിസ്റ്റംസ് ഉണ്ട്. ആ സിസ്റ്റം നമ്മൾ ഓരോന്നോരോന്ന് ഇപ്പൊ മിനിമം നമ്മൾ പറയില്ല 4 മാലെങ്കിലും നമ്മൾ ജപിക്കാം. അത് ഇനീഷ്യൽ സ്റ്റെപ്പാണ്. അത് എന്ന് പറഞ്ഞത് ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമ കേവല നാസ്തേവ നാസ്തേവ നാസ്തവ ഗിരിതി രന്നത എന്ന് പറഞ്ഞു. ഈ ഭഗവാന്റെ നാമമല്ലാതെ വേറൊന്നുമില്ല എന്ന് കറക്റ്റായിട്ട് പറയുന്ന ശ്ലോകങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കലൂടെ മാത്രമേ, ഇനീഷ്യൽ സ്റ്റെപ്പാണ് അത്. അതാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അത് തന്നെയാണ് ഈ ഭൗതിക ലോകത്തിൽ കലിയുഗത്തിൽ ആകപ്പാടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ, നാമജപം മാത്രം. അതിൽ കൂടെ മാത്രമേ, ഫസ്റ്റ് സ്റ്റെപ്പാണ് അത് ഫൈനൽ സ്റ്റെപ്പ് എന്നല്ല, അത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പിൽ കൂടിയാണ് പതുക്കെ പതുക്കെ നമ്മൾ പടി കയറേണ്ടത്. അതാണ് നമ്മൾ ഈ ജപത്തിന്, അത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലും പഠിച്ചല്ലേ. അതായത് ജപമാണ് ഞാൻ എന്ന് പറയുന്നുണ്ട് ഭഗവാൻ. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ആണ് ആ നാമത്തിന്. ഭഗവാന്റെ നാമവും രൂപവും ഗുണവും ലീലയും ഒന്നാണ്. നമുക്കാണ് അത് മനസ്സിലാവാത്തത്. നമ്മൾ ഭഗവാന്റെ രൂപവും ഭഗവാന്റെ നാമവും എന്നൊക്കെ പറയുമ്പോ രണ്ടായിട്ട് കാണാം അല്ലെ. രണ്ടല്ല, 2 1 അതാണ് ആത്മീയത. അത് നമ്മളെ രീതിയിൽ 1+1 = 2 പക്ഷെ ആത്മീയതയിൽ 1+1 = 1 തന്നെയാണ്, ഒന്ന് തന്നെയാണത്. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ അടുത്ത ശ്ലോകം. മത്കർമ്മ ക്യാൻ മത്പരമോ മദ്ഭക്ത സംഘവർച്ചിത നിർഭൈര സർവഭൂതേഷു യാ സമമേതി പാണ്ഡവ. പ്രിയപ്പെട്ട അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെ ഊഹഭൗതികത്തിൽ പരമ ലക്ഷ്യമായി കരുതുകയും
സർവഭൂതങ്ങൾ സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായി എന്നെ തന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ ഗ്യാരണ്ടി പറയാണ്. എങ്ങനെ? ഈ ഊഹാഭവങ്ങളെ അതിന്റെ മാലിന്യത്തിൽ കൂടാതെ ഊഹാഭവത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്തൂല. എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക. നമ്മൾ പഠിക്കുന്ന അധ്യായങ്ങൾ ഭക്തിയോഗമാണ്. അതിനാണ് ഭക്തിക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് വേണ്ടി തന്നെ ഭഗവാൻ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി കർമ്മം ചെയ്യും, എന്നെ ജീവിതത്തെ പരമ ലക്ഷ്യമാക്കി കരുതാം. അതായത് നമ്മുടെ മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞത് എന്താണ്? നമുക്ക് അല്ലെങ്കിൽ സാധാരണ മൃഗജീവിതം മതി. നമ്മളെല്ലാ മൃഗങ്ങളും നമ്മളെ പോലെ എല്ലാ കാര്യങ്ങളും അനുഭവിക്കുന്നുണ്ട്. ചെറിയൊരു സുഖത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ ഇല്ലാണ്ട് എല്ലാതും അവർ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് ദുഃഖമുണ്ട്, അവർക്ക് സുഖമുണ്ട്, അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവർ കുട്ടികളുണ്ടാവുന്നുണ്ട്, അവർ ആനന്ദിക്കുന്നുണ്ട്, അവരെല്ലാതും ചെയ്യുന്നുണ്ട്. ബുദ്ധിയും അവർക്കുണ്ട്, ബുദ്ധി ഇല്ലാണ്ടാണ് അവർക്കും ബുദ്ധിയുണ്ട്. പക്ഷെ ചെറിയൊരു വേരിയേഷൻസ് നമ്മൾ അവരിലുണ്ട്. ആ വേരിയേഷൻ എന്ന് പറഞ്ഞതാണ് ഭഗവാനെ കുറിച്ചുള്ള അറിവ്. ബാക്കി ഉള്ള ജീവജാലങ്ങൾക്ക് അതില്ല. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. ഈ ജീവിതം, ഈ മനുഷ്യജന്മം കിട്ടിയതിന്റെ പരമമായ ലക്ഷ്യം, ആ പരമമായ ലക്ഷ്യം ഭഗവാനാണ്. അതിനു വേണ്ടി ആ പരമമായ ലക്ഷ്യത്തെ കരുതുകയും സർവ്വഭൂതങ്ങളുടെയും പിന്നെ എന്താ ചെയ്യുന്നത്? അപ്പൊ അതിന് വേറൊരു പോയിന്റ് കൂടെ പറയുന്നത്, ലക്ഷ്യം മാത്രമല്ല നമ്മളെ ചുറ്റുപാടും നമ്മൾ എന്താണ്? ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ്, അല്ലെ? എല്ലാതും. അപ്പൊ അവരോട് നമ്മൾ എന്താണ്? സുഹൃത്ത് രൂപത്തിൽ പെരുമാറണം, അല്ലാണ്ട് അവരോട് എതിര് ചെയ്യരുത്. അതാണ് നമ്മൾ എന്താണ്? കാരുണ്യം. മറ്റു ജീവജാലങ്ങളെ വധിക്കരുത്, അഹിംസ എന്നൊക്കെ പറയാൻ കാരണം അതും ഭഗവാന്റെ തന്നെ അംശങ്ങളാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ കരുണ, അതാണ് നമ്മള് മാംസമാത്സ്യം എന്നൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കരുണ പോകുന്നു പറയുന്നത്. നമ്മളെ പോലെ തന്നെയാണ്. നമ്മളെ തൊട്ടടുത്തിരിക്കുന്ന ഒരു വ്യക്തിനെ നമ്മൾ വെട്ടിമുറിച്ച് തിന്നുന്ന പോലെ തന്നെയാണ് ചുറ്റി പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അത്ര ആ കരുണയ്ക്ക് കാരണം എന്ന് വെച്ചാൽ വളരെ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പറയുമ്പോൾ നമ്മൾ വീട്ടിൽ നമ്മൾ ഇത്തിരി ബുദ്ധി കുറവല്ല അങ്ങനത്തെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് നമുക്ക് കുറച്ച് അട്രാക്ഷൻ കൂടെ, അല്ലെങ്കിൽ നമ്മളെ രീതി പറഞ്ഞപ്പോ നമ്മുടെ വീട്ടിൽ 2-3 കുട്ടികളുണ്ടെങ്കിൽ ആ വീട്ടിൽ കുട്ടി ചില പഠിക്കാത്ത ഇത്തിരി വികൃതിയൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടീനോട് എല്ലാവരും ചെറിയ ഇഷ്ടം കൂടുതലായിരിക്കും, അല്ലെ? എന്ന് പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ സൃഷ്ടികളാണ് എല്ലാതും. അപ്പൊ താഴ്ന്ന ജീവികളോട് ഭഗവാന് കൂടുതൽ ഇഷ്ടമായിരിക്കും. കാരണം നമ്മളേലും ബുദ്ധി കുറവാണ് അവർക്ക്. അപ്പൊ എന്താണ്? അവരോട് കൂടുതൽ. അപ്പൊ അവർ ഉപദ്രവിക്കുമ്പോ നമുക്ക് അതിന്റെ പണി കൂടുതലായിരിക്കും. അപ്പൊ അതിന് നമ്മൾ അഹിംസയ്ക്കും മറ്റുള്ള കാര്യങ്ങളും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഭഗവാൻ ഇതിൽ തന്നെ പറഞ്ഞത് സർവ്വഭൂതങ്ങളെയും സുഹൃത്ത് രൂപ പെരുമാറണം. അതും ഒരു കണ്ടീഷന്. എന്നെ ലക്ഷ്യത്തിലേക്ക് കടക്കുക. അത് ലക്ഷ്യത്തിലേക്ക് കടക്കുമ്പോൾ മറ്റുള്ളവരെ തള്ളിക്കളയല്ല, മറ്റുള്ളവരെയും കൂട്ടുപിടിച്ചിട്ട് വേണം വരുന്നത്. അതിന് ചൈതന്യ മഹാപ്രഭു കാരണം അത്തരം മഹത്വ്യക്തിയായി കഴിഞ്ഞു. കാരണം അല്ലെങ്കിൽ ശിഷ്യഗണങ്ങളെല്ലാവരും. പക്ഷെ എന്താണ്? അവരെയും ലക്ഷ്യം എന്താണ്? എല്ലാവരെയും ഭഗവാനിലേക്ക് അടുപ്പിക്കണം, എല്ലാവരെയും സ്നേഹിക്കണം. അതാണ് സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്നവർ ഭക്തൻ നിശ്ചയമായി എന്നെ പ്രാപിക്കും എന്നാ പറഞ്ഞത്. അപ്പൊ മനുഷ്യന് ഒരു അനുഗ്രഹമാണ് കൃഷ്ണാവബോധം. കാരണം ഭഗവാൻ പറഞ്ഞ ഈ ഒരു ശ്ലോകം മാത്രം ചെയ്യുന്നത് ലക്ഷ്യം എന്നെ എല്ലാവരെയും സുഹൃത്തുക്കളാക്കുക. ആ ഒരൊറ്റ പോയിന്റിൽ തന്നെ കൃഷ്ണനിലും അജഞ്ചലമായ വിശ്വാസമുള്ളവനും അങ്ങനെയുള്ള ഗുരുവിനെ നയിക്കപ്പെടുന്ന ഒരാൾക്ക് പരമദിവ്യാത്മ പുരുഷന്റെ ദർശനം ഉണ്ടാവും. ശേതോശേതര ഉപനിഷത്തില് പറയുന്നതാണ്. നമുക്ക് ഉപനിഷത്തുകൾ എന്താണെന്ന് അറിയാം? തത്വജ്ഞാനാണ്, ഞാനാണ് അതിൽ പറയുന്നത്. മറ്റുള്ള പുരാണങ്ങൾ എന്ന് പറഞ്ഞ കഥകളാണ്, അല്ലെ? ബേസിക് ആയിട്ട് ജ്ഞാനത്തെ നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ വിവരിച്ചു തരുന്നതാണ് പുരാണങ്ങൾ. ആ ജ്ഞാനം അത് വേദത്തിന്റെ തന്നെ പാർട്ടാണ്. വേദത്തിന്റെ സെപ്പറേറ്റും വരുന്നുണ്ട്, ഈശവാസു ഉപനിഷത്ത് മാത്രം സെപ്പറേറ്റ് വരുമെന്ന് പറയുന്നത്. ബാക്കി എല്ലാതും അതിൽ തന്നെ വരുന്നതാണ് എന്ന് പറഞ്ഞത്. അപ്പൊ അതിലൊന്ന് ഈശാവാസ്യ ഉപനിഷത്തിൽ വരുന്നതാണ്. അത് പറഞ്ഞ ഓരോ വേദങ്ങൾക്കും ഉപനിഷത്തുകളുണ്ട്. പിന്നെ ഈശാവാസ്യ ഉപനിഷത്ത് എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ യജുർവേദത്തിൽ വരുന്നതാണ് ഈശാവാസ്യ ഉപനിഷത്ത്. അപ്പൊ അതിന് ഓരോ വേദത്തിന് അതിൻ്റെതായ ഇതുണ്ടാവും, ലക്ഷ്യങ്ങളുണ്ടാവും. അപ്പൊ ഓരോ വേദത്തിനും അതിൻ്റെതായ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളായിരിക്കും അതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തേതില് ജ്ഞാനങ്ങളാണ്, തത്വജ്ഞാനാണ് ഋഗ്വേദത്തിൽ കൂടുതൽ വരുന്നത്. രണ്ടാമത്തേല് യജ്ഞങ്ങളാണ്. മൂന്നാമത്തേല് യജ്ഞങ്ങൾ. മൂന്നാമത്തേത് സാമവേദത്തില് യജ്ഞങ്ങളിൽ ചെയ്യുന്ന മന്ത്രങ്ങളെ പറ്റിയിട്ടുള്ള വിവരണങ്ങൾ. അതെങ്ങനെയാണ്? അതിന് സാമവേദം എന്ന് നമ്മൾ പറയില്ലേ? അപ്പൊ സാമവേദത്തിൽ അതിന്റെ ഉപവേദങ്ങളുണ്ട്. അപ്പൊ എല്ലാത്തിനും ഉപവേദങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അഥർവേദം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പ്രസന്റ് സിറ്റുവേഷനിൽ, അതായത് അങ്ങനത്തെ കാര്യങ്ങൾ, അതൊക്കെയാണ് അഥർവേദത്തിൽ. അപ്പൊ ജനറൽ ആയിട്ട് പറയണം. അപ്പൊ ഇതിൽ വരുന്നതാണ് ഈശവാസ ശേതോശേതര ഉപനിഷത്ത്. അതിലും പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവും അതേപോലെ തന്നെ ഭഗവാനിലും വിശ്വാസം. കാരണം ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ വിശ്വസ്തനാണ്. അതെപ്പോഴും നമ്മൾ അപ്പൊ ഗുരുവിനും നമ്മൾ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കണം. അപ്പൊ ഗുരുവിനും അതേപോലെ തന്നെ ഭഗവാനിലും അത്ര വിശ്വാസമുള്ളവൻ തീർച്ചയായിട്ടും ഭഗവാന്റെ ദർശനമുണ്ടാകും. ഹരേ കൃഷ്ണ. ഇപ്പൊ അദ്ദേഹം കഴിയുക.
ഉത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, നമുക്ക് അല്ലെങ്കിൽ അടുത്ത അദ്ദേഹത്തിലേക്ക് കടക്കാം. ഓക്കെ, അടുത്ത അധ്യായം 12 ഭക്തിയോഗം. അത് 12ാം അധ്യായം. 12ാം അധ്യായത്തോട് ശരിക്കും ഭക്തിയോഗത്തിന്റെ സെക്ഷൻ കഴിയണ്. അപ്പൊ 12ാമത്തെ അധ്യായം തന്നെ ഭക്തിയോഗത്തിന് കൊടുത്തിരിക്കുന്നു. ഭക്തി എന്താണ് ഒന്നും കൂടെ നമുക്ക് ആ കൺക്ലൂഷൻ പോലെ ഭക്തി എന്താണെന്ന് ഈ അധ്യായത്തിൽ വിവരിക്കുകയാണ് ശരിക്കും. അപ്പൊ അതിൽ ഫസ്റ്റ് ശ്ലോകം അർജുന ഉവാച ഏവം സതതയുക്തേഹേ ഭക്തസ്തം പരിഭാസതേ യേ ചാഭ്യക്ഷര വ്യക്തം തേഷം യോഗ വിത്തമ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയം അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവത്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവൻ? ഇത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ചോദ്യമാണ്. ആ ചോദ്യത്തിൽ ഇത്രേ ഉള്ളൂ, ഭഗവാനെ പരബ്രഹ്മം, അതായത് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ഭഗവാനെ ആരാധിക്കുന്നതാണോ നല്ലത്, എല്ലാ ഭഗവാനെ നേരിട്ട് ഒരു രൂപമുണ്ടെന്നും ആ രൂപത്തെ ആരാധിക്കുന്നതാണോ നല്ലത് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ഡയറക്റ്റ് ചോദ്യമാണ്, കാരണം നല്ലത് എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്ന വിവിധ പ്രക്രിയകൾ ഏറ്റവും ഉത്തമം ഭക്തിയോഗമാണ്. കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തിൽ ആസക്തനാകുകയാണ് ഏറ്റവും ഉത്തമം. അത്യുത്കൃഷ്ടമായ ആത്മീയ സാക്ഷാത്കാരം കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തോടുള്ള ഭക്തിയാണ്. അപ്പൊ അതില് പറപ്പെട്ടില്ല, അല്ലെങ്കിൽ രണ്ടാമത്തെ ശ്ലോകത്തിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതിൽ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് പല പ്രക്രിയകളുണ്ട് ഭക്തിയോഗത്തില്. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്, അത് ഏറ്റവും നല്ലത് അത് ഏതാണ്? ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിലാണ് നല്ലത്. കാരണം നമ്മളൊന്നും ചിന്തിക്കാണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മൾ എന്തെങ്കിലും നമുക്ക് ചിന്തിക്കേണ്ടി വരും. നമ്മുടെ സാധാരണ രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ അറിയാം അല്ലെ, നമ്മളോട് ഒന്നില്ലാത്ത നമ്മൾ ആരാധിക്കാൻ അങ്ങനെ പറ്റുമോ? നമുക്ക് പ്രാക്ടിക്കൽ അല്ല. അപ്പൊ നമുക്കൊരു രൂപം ഉണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാനും ആരാധിക്കാനും നമുക്ക് നമ്മളെ സ്നേഹം കൈമാറ്റം ചെയ്യാനും കഴിയും. അതാണ് കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തിൽ ആസക്തനാകുകയാണ് ഏറ്റവും ഉത്തമം. അത്യുത്കൃഷ്ടമായ ആത്മസാക്ഷാത്കാരം കൃഷ്ണന്റെ വ്യക്തിഗത രൂപത്തോടുള്ള ഭക്തിയാണ് അല്ലെ. നമ്മളെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മൾ ബന്ധുമിത്രാദികൾ അവരുള്ളത് കാരണം കൊണ്ടാണ് നമ്മ അവരോട് സ്നേഹിക്കണം, അവരോട് സംസാരിക്കണം, അവരില്ല എന്ന് പറഞ്ഞിട്ട് അവരെ നമുക്ക് പ്രാർത്ഥിക്കാനും അവരോട് സംസാരിക്കാനും ഒക്കെ പറ്റില്ല അല്ലെ. ആ ലെവലിലുള്ള വ്യക്തികളല്ല. അപ്പൊ അതേപോലെ ആ വ്യക്തിഗത രൂപം ഉണ്ടെങ്കിലും അതിനോട് നമ്മൾ താതാത്മ്യം ചെയ്യാന്ന് പറഞ്ഞത് നമ്മൾ ഈ ഭൗതിക ലോകത്ത് നിന്നിട്ട് നമുക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യമനോയേമം നിത്യയുക്ത ഉപാസത ശ്രദ്ധേയ പരയോപേദാസ്തേമേ യുക്തതമോ മദഃ. കൃഷ്ണന്റെ വ്യക്തിരൂപത്തിൽ ഉറപ്പിച്ച അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഈ ശ്ലോകത്തിൽ ക്ലിയർ ആയി ഭഗവാനെ ആരാധിക്കേണ്ടത് ഭഗവാന്റെ ദിവ്യരൂപത്തിൽ തന്നെയായിരിക്കണം. അവനാണ് പരിപൂർണതയുള്ളവൻ. കൃഷ്ണന്റെ വ്യക്തിരൂപത്തിൽ മനസ്സിനെ ഏകീകരിച്ച് ഭക്തി ശ്രദ്ധകളോടെ ആരാധിക്കുന്നവരാണ് യോഗത്തിൽ പൂർണ്ണത കൈവരിക്കുന്നവൻ. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. കാരണം വ്യക്തി രൂപത്തിലാണ് നമ്മൾ ആരാധിക്കണമെന്ന് ഭഗവത്ഗീതയിൽ നമുക്ക് പറഞ്ഞു തരുന്നു. ശുദ്ധ ഭക്തൻ എല്ലായ്പ്പോഴും കൃഷ്ണ ഉപാസനയിൽ ഏർപ്പെട്ടിരിക്കും. അയാൾ കൃഷ്ണനെ ജപിക്കുന്നു, കൃഷ്ണനെ കുറിച്ച് കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു രൂപം ഉണ്ട് അല്ലെ. നമ്മളിപ്പോ നമ്മുടെ വീട്ടിൽ ഭാര്യയുണ്ട് അല്ലെങ്കിൽ മക്കളുണ്ട്, അവരോടാണ് നമ്മൾ അട്രാക്ട് ചെയ്യണത് അല്ലെ. എന്ന് പറഞ്ഞപ്പോൾ അവരെയാണ് നമ്മൾ സർവീസ് ചെയ്യുന്നത്, അവർക്കാണ് പല സ്നേഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്. അതേപോലെ തന്നെ രൂപം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ രൂപ സങ്കല്പത്തിലോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അയ സ്നേഹ കൈമാറ്റം ചെയ്യാൻ കഴിയുള്ളൂ. അതിന് അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ എന്താണ്? എപ്പോഴും ഭഗവാന്റെ രൂപത്തിൽ കൃഷ്ണ ഉപാസനകൾ ചെയ്യുന്നു, കൃഷ്ണൻ നാമങ്ങൾ ജപിക്കുന്നു, കൃഷ്ണനെ കേൾക്കുന്നു, കൃഷ്ണനെ വായിക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഭക്തിയിലേക്ക് ഉയരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെ. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, ഭഗവാനെ പറ്റി സ്തുതിക്കുക, ഭഗവാനെ ജപിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ ഭക്തിയിലേക്ക് നമ്മൾ കടന്നു പോകും. അതായത് നമ്മൾ പറയുന്നുണ്ട് ഏത് ഗ്രൂപ്പിലാണ് നമ്മൾ ചെന്നപ്പെടുന്നത്, ഏത് സംഘത്തിലാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ സ്വഭാവം അതുപോലെയായിട്ട് മാറും. നമ്മൾ ഭക്തി സംഘത്തിലാണ് വന്നെന്ന് കഴിഞ്ഞാൽ ഭക്തനായി മാറും. നമ്മൾ വേറെ ഏതെങ്കിലും ഗ്രൂപ്പിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അതായി മാറും. അപ്പൊ അത്ര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സംഘത്തിന്. അതാണ് നമ്മൾ ഭക്ത സംഘത്തിൽ ചെന്ന് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങാം. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ഭക്തി വന്നുകൊണ്ടിരിക്കും.
അടുത്ത ശ്ലോകം യേ ത്വമക്ഷരമനിർദ്ദേശ അവ്യക്തം പരിഭാസതേ സർവത്ര ഗമചിന്യച്ചം കൂടസ്ഥമചലം ദ്രവ്യം സംനിയേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയാ തേ വിപാപ്നുവന്തി മാമേവ സർവഭൂതഹിതോരഥഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനോടെ ഗോചരമല്ലാത്തതും അവ്യക്തവും സർവ്വവ്യാപ്തവും അചിന്തവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷത്വത്തിന്റെ വ്യക്തിഗത ശൂന്യസംഗത്തെ പൂർണ്ണമായി ഉപാസിക്കുന്നവരും ഒടുവിൽ തന്നെ പ്രാപിക്കുന്നു. അടുത്ത പോയിന്റ് ഭഗവാൻ പറഞ്ഞ് എന്റെ വ്യക്തിഗത രൂപത്തെ തന്നെ ആരാധിക്കുന്നവനാണ് പരിപൂർണത ഉള്ളവൻ. അല്ല, എനിക്ക് ഭഗവാന്റെ അവ്യക്തിഗത രൂപത്തെ ആരാധിച്ചേ പറ്റൂ. ശരി, ആയിക്കോട്ടെ. അപ്പൊ പറയണ അങ്ങനെ ആരാധിച്ചാലും അവനും ഒടുവിൽ എന്നിൽ എത്തിച്ചേരും. ഒടുവിൽ എന്നൊരു വേർഡ് അവിടെ ചേർത്തുണ്ട്. അപ്പൊ അവൻ പതുക്കെ ട്രാക്ക് മാത്രം പാടുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഏരിയയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് പല വഴി കൂടെ പോവാം. എറണാകുളത്ത് എത്തുന്ന മാത്രമേ ഷോർട്ട് കട്ട് ഉണ്ട്. ഇല്ല, ഞാൻ ലോങ് റൂട്ട് പോകുള്ളൂ, ശരി പോയിക്കോ എന്ന് പറഞ്ഞാലും ഭഗവാൻ പറഞ്ഞു ആ വഴിക്ക് പോയാലും എത്തില്ല എന്ന് ഭഗവാൻ പറയുന്നില്ല. അപ്പൊ നമ്മളെ ആ ലക്ഷ്യമാണ് ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ഏത് മാർഗത്തിലും കൂടെ നമുക്ക് പോവാം. അപ്പൊ മാർഗം ഏതാണ് നമുക്ക് നമ്മളെ ഡ്യൂട്ടി. കാരണം ഭഗവാൻ നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ഭൗതികതയിൽ തന്നെ ജീവിക്കണമെങ്കിൽ ഭൗതിക, ആത്മീയതയിലേക്ക് പോകണമെങ്കിൽ ആത്മ, ഭൗതികത്തിന് ഭൗതികം ഒക്കെ നമ്മുടെ ഓപ്ഷൻസ് ആണ്. നമുക്ക് അത്ര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഭഗവാൻ ഈ ലോകം സൃഷ്ടിക്കാൻ തന്നെ ആവശ്യമില്ലല്ലോ. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കാതെ പരോക്ഷമായ പ്രക്രിയ ചെയ്യുന്നവർ ഒടുവിൽ കൃഷ്ണനെ തന്നെ എത്തിച്ചേരും. നേരിട്ട് ആരാധിക്കാതെ, വ്യക്തിഗത രൂപത്തെ ആരാധിക്കാതെ അവ്യക്തിഗത രൂപത്തിൽ ആരാധിക്കുന്നവരും കൃഷ്ണനെ തന്നെ എത്തിച്ചേരും. പൂർണ്ണമായ സാക്ഷാത്കാരം കൃഷ്ണനെ സംവേദിക്കുന്നത് കൊണ്ടോ നേടാൻ കഴിയും. അത് പറഞ്ഞ ഒടുവിൽ. അപ്പൊ എന്നാൽ അൾട്ടിമേറ്റ് നമ്മൾ ആ വ്യക്തിഗത രൂപത്തിലേക്ക് പതുക്കെ നമ്മൾ കടക്കും. ഞാൻ ആശ്രയിക്കുന്നു. അപ്പോൾ എന്താണ് ഇതിലേക്ക് എത്താൻ വേണ്ടി ചിലപ്പോൾ എന്താണ് ഭഗവാന്റെ രൂപത്തിലേക്ക് എത്താൻ വേണ്ടി ശരിക്കും അനേകം ജന്മങ്ങൾ ചിലപ്പോൾ നമ്മൾ ചെലവാക്കേണ്ടി വരും. അതാണ് അതിന്റെ കുഴപ്പം. നമുക്ക് ഏത് വഴിക്കും നമ്മൾ പറയാം, ഇപ്പൊ എറണാകുളത്തേക്ക് പോകണമെങ്കിൽ പല വഴിക്കും നമുക്ക് പോവാം. അപ്പൊ എന്താണ് ചിലപ്പോൾ സമയം കൂടുതൽ പിടിക്കാതിന്. ചിലപ്പോൾ സാധാരണ ഷോർട്ടായിട്ട് പോകണമെങ്കിൽ 1 മണിക്കൂറിന്റെ എത്തേണ്ട സ്ഥാനത്ത് നമ്മളാണെങ്കിൽ ചിലപ്പോൾ 2 മണിക്കൂർ കൊണ്ട് എത്തും. അത്രയാണ്. അതെന്ന് പറഞ്ഞത് ഞാൻ അനേകം ജന്മങ്ങൾക്ക് ശേഷം സർവം വാസുദേവൻ എന്നറിഞ്ഞ് ഭഗവാനെ ആശ്രയിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാലോ, ഭഗവാനിലേക്ക് എത്തിക്കഴിഞ്ഞാലോ ജീവാത്മാവിനെ പരമാത്മാവിനെ ദർശിക്കുന്ന പരമാത്മാവിന്റെ സാന്നിധ്യം എവിടെയും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. ജീവാത്മാവിൽ പരമാത്മാവിനെ ദർശിക്കും. അതാണ് നമ്മുടെ എല്ലാ അഹിംസ ആ തത്വം ഇതിൽ നിന്നാണ് വരുന്നത്. അതായത് ജീവാത്മാവിൽ അപ്പൊ എന്താണ്, എല്ലാ ജീവാത്മാക്കുള്ളിൽ പരമാത്മാവ് ഉണ്ടല്ലേ. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും നമ്മൾ ഭഗവാനെയാണ് കാണുന്നത്. അപ്പൊ നമ്മൾക്ക് എന്താ ആ ജീവാത്മാവിനെ വിഷമിപ്പിക്കാൻ പറ്റോ? ഇല്ല. അതാണ് അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ ദർശിക്കുന്നവർ പരമാത്മാവിന്റെ സാന്നിധ്യം എവിടെയും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. അവിടെയാണ് പറയുന്നത്. അപ്പൊ എല്ലാവരിലും പരമാത്മാവുണ്ട്. അത് എന്റെ ഭഗവാനാണ് അല്ലെ. അപ്പൊ ആ ഭഗവാനെ നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ജീവാത്മാവിനെ പരമാത്മാ ദർശിപ്പിക്കുന്നവൻ പരമാത്മാവിന്റെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. അടുത്ത ശ്ലോകം 5-ാമത്തെ ക്ലേശോധികരക്ഷതോ അവക്താസക്ത ചേതസം അവക്താഹിയതിർദുക്തം ദേഹവത് പരമപുരുഷന്റെ അവത്വത്തിൽ പ്രയാസമേറും. ശരീരങ്ങൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ എന്താണ് അതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവ്യക്തമായിട്ടുള്ള വ്യക്തിശൂന്യഭാവം. ഭഗവാന് പല രൂപങ്ങളുണ്ട്. വ്യക്തിശൂന്യഭാവത്തിലാണ് നമ്മൾ ആരാധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് പുരോഗമിക്കാൻ പ്രയാസമേറും. ശാരീരികൾക്ക്, നമുക്ക് ശരീരമുള്ളതാണ് അല്ലെ. അപ്പൊ ശാരീരികൾക്ക് ഇത് ബുദ്ധിമുട്ടാണ്, ഈ വഴി ദുഷ്കരമാണ് എന്ന് പറയുന്നത്. അപ്പൊ അത് എളുപ്പമല്ല. പക്ഷെ അത് തെറ്റെന്ന് പറയുന്നത് നമ്മളെ 6-ാം അധ്യായത്തില് ഇത് പഠിച്ച പോലെ, ഏതാ അഷ്ടാംഗയോഗമൊക്കെ പഠിച്ച പോലെ അല്ലെ. വളരെ ബുദ്ധിമുട്ടാണ്. നിയന്ത്രിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നിയന്ത്രിക്കാനും പറ്റും എന്ന് പറഞ്ഞ പോലെ ഇവിടെ എന്താണ് ഭഗവാനെ വ്യക്തിഗത രൂപമുണ്ട്, അവ്യക്തിഗത രൂപമുണ്ട്. അവ്യക്തിഗത രൂപത്തിലാണ് പറ്റൂല്ലെന്ന് വെച്ചാൽ പറ്റും, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിന് സമയം പിടിക്കും, അത് ബുദ്ധിമുട്ടാണ്. അത്രയാണ് പ്രശ്നം. ഭക്തിയോഗം നേരിട്ട് ഭഗവത് സേവനമായ നിഷ്പ്രയാസം ശരീരധാരിയായ ജീവാത്മാവിന് തികച്ചും സ്വാഭാവികമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമ്മളെല്ലാവരും ശരീരമുള്ള കാരണം കൊണ്ട് നമുക്ക് ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ശരീരമുള്ള ഒരു വ്യക്തിനെയാണ്
നമ്മൾ കാണുന്നത്, ആ വ്യക്തിയോട് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഭഗവാനായിട്ടുള്ള സ്നേഹവിനിമയം നമുക്ക് വളരെ ഈസി ആവും. അതാണ് അതിന്റെ പ്രത്യേകത. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിന് ആർച്ച വിഗ്രഹം വന്നു. ഈ ആർച്ച വിഗ്രഹം പരംപുരുഷന്റെ അവതാരമാണ്. നമുക്കറിയാം, നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ ആർച്ച വിഗ്രഹങ്ങൾ ഉണ്ടല്ലേ, നമ്മൾ പൂജ ചെയ്യുന്നത് ആ വിഗ്രഹങ്ങളിലാണ്. ശരിക്കും പറയുന്നത് വെച്ചാൽ അതും ഭഗവാന്റെ അവതാരമാണ്. ആ വിഗ്രഹങ്ങൾ ഭഗവാന്റെ അവതാരമാണ്. അത് ഭൗതികമായിട്ട് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഭഗവാൻ അവതരിച്ചിരിക്കുന്നതാണ്. അതാണ് ആ വിഗ്രഹങ്ങൾ. അപ്പൊ അവിടെ ചെയ്യുമ്പോൾ എന്താണ് പറയുന്നത്, നമ്മളെ കാര്യങ്ങൾ നമ്മൾ ഭഗവാനോട് പറയുമ്പോൾ എന്ത് തന്നെ ഭക്തിയാണോ എന്ത് തന്നെയാണെങ്കിലും അത് ഭഗവാനിലേക്ക് എത്താണ് ചെയ്യുന്നത്. അത് പറയില്ല, ഒരു ഭഗവാന്റെ അവതാരം തന്നെയാണ് അത് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതെന്താണ്, നമ്മളെ കാര്യങ്ങൾ അതിന് നമ്മൾ തപാൽ പെട്ടിനോട് ഉപമിച്ചിരിക്കുന്നത്. കാരണം എന്താണ്, നമ്മളെ നാട്ടിൽ പല തപാൽ പെട്ടികൾ ഉണ്ടാവും അല്ലെ. അപ്പൊ നമുക്ക് ഒരു ലെറ്റർ അയക്കണമെങ്കിൽ എന്താണ്, നമുക്ക് ഏതെങ്കിലും ലെറ്റർ ബോക്സിൽ കൊണ്ടിട്ടാ പോരാ, ഏതെങ്കിലും ഉണ്ടാക്കിയ വിഗ്രഹത്തിന്റെ മുകളിൽ ഇട്ടാ പോരാ. നമ്മൾ അന്ന് ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുകളിലാണ് ഇടുന്നത്. അല്ലെ അതേപോലെ തന്നെ തപാലിൽ അയക്കുമ്പോഴാണ് തപാല ഓഫീസ് അംഗീകരിച്ച ആ പെട്ടിയിൽ കൊണ്ടിട്ടാലോ ആ തപാലിലെ സാധനം കറക്റ്റ് പൊസിഷനിൽ എത്തുള്ളൂ. ഇതേപോലെ തന്നെയാണ് ഭഗവാന്റെ ആർച്ച വിഗ്രഹങ്ങൾ. നമുക്കറിയാം, പ്രാണപ്രതിഷ്ഠ, അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ആ വിഗ്രഹങ്ങൾക്കുണ്ട്. അതാണ് വിഗ്രഹം ഈശ്വരനുമുണ്ട്, അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹം ഈശ്വരനുണ്ട്. അത് കാരണം കൊണ്ടാണ് നമ്മൾ പൂജ ചെയ്യുമ്പോഴും ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്, ശരിക്കും ഫോട്ടോസ് ഒക്കെ നമ്മൾ സാധാരണ ജനറൽ ആയിട്ട് എല്ലാവരും വെക്കുക ഫസ്റ്റ് ലെവലില്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതും എന്താണ്, ഭഗവാൻ ആ പ്രതിഷ്ഠകളെ ഫോട്ടോസ് ആണ് നമ്മൾ വെക്കേണ്ടത്. അത് ഭഗവാന്റെ ആ ചൈതന്യമുള്ള ഫേസും കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ അല്ല നമ്മൾ സാധാരണ രീതിയിൽ ഫോട്ടോസിന് ആരെങ്കിലും വരച്ചതൊക്കെ ആയിരിക്കും. അപ്പൊ അതിനേലും ബെറ്റർ എപ്പോഴും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഭഗവാന്റെ ആയ ക്ഷേത്രങ്ങളിലുള്ള വിഗ്രഹത്തിന്റെ ഫോട്ടോസ് ആയിരിക്കണം വെക്കേണ്ടത്. അപ്പൊ നമ്മൾ അതിൽ നിന്ന് അതാണ് ശരിക്കും ഭഗവാന്റെ രൂപം. അതാണ് ആർച്ച വിഗ്രഹം എന്ന് അതിന് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം 6ഉം 7ഉം. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പര അനന്യേവ യോഗേന മാം ദയാദുപാസതേ തേഷേഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമിനം ചിരപാർത്ത മയ്യവേശിത ചേതസാം. ഹേ പാർത്ത, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എന്നിൽ അർപ്പിച്ച് എന്നിൽ മനസ്സഞ്ചലമായി ഒന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഭഗവാൻ ഗ്യാരണ്ടി തരുന്ന ഒരു ശ്ലോകമാണിത്. കാരണം എന്താ വെച്ചാൽ മറ്റേന്ന് നമുക്ക് പറഞ്ഞല്ല, നമുക്ക് ഉള്ള മുന്നേറ്റം വളരെ ബുദ്ധിമുട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ പറഞ്ഞ് എന്നെ എപ്പോഴും ആരാധിച്ച്, എൻ്റെ ആ വ്യക്തിഗത രൂപത്തെ എപ്പോഴും ആരാധിച്ച് അങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഈ ജനന മരണ ചക്രങ്ങളിൽ നിന്ന്, അപ്പൊ നമ്മൾ ശരിക്കും നമ്മുടെ ആരാധന എന്തിനുള്ളതാണ്, നമ്മളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞത് എന്താണ്, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷിക്കണമേ, ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, ഈ സമുദ്രത്തിൽ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കും. അത് ഭഗവാൻ വളരെ സ്പീഡിൽ ചെയ്തോളി. ഈ വേഗത്തിൽ ഞാൻ ഈ ജനന മരണ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാന്റെ മൂല്യം അറിയാൻ കഴിയും. കാരണം ഭഗവാൻ എന്താണെന്ന് നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ഭഗവാന്റെ നിത്യദാസനാണെന്ന് നമ്മൾ പറയാം അല്ലെ. ഭഗവാന്റെ നിത്യദാസത്വം നമ്മൾ മനസ്സിലാക്കുന്ന ഒരവസ്ഥ, അതാണ് ശരിക്കും ആ സമയത്താണ് ഭഗവാന്റെ മൂല്യം നമ്മൾ അറിയുന്നത്. അപ്പൊ അതിനൊരു എക്സാമ്പിൾ പെട്ടെന്ന് പറയാൻ വെച്ചത്, ഇപ്പൊ നമ്മളെ ശരീരം ഉണ്ട് അല്ലെ, നമ്മളെ കൈയുണ്ട്, കണ്ണുണ്ട്, ഇതെല്ലാം നമുക്കുണ്ട് അല്ലെ. ഈ കണ്ണിന്റെ ഡ്യൂട്ടി എന്താണ്, എനിക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കണ്ണ് വെച്ചിട്ടുള്ളത് അല്ലെ. എനിക്ക് കൈ ഉപയോഗിക്കുന്നത് എന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്റെ കൈ ഉപയോഗിക്കുന്നത്, മനസ്സിലായ. അപ്പൊ കൈയുടെ ഡ്യൂട്ടി എന്താണ്, എന്നെ സഹായിക്കുക എന്നുള്ളതാണ്. അതാണ് പറയുന്നത് ഭഗവാന് വേണ്ടിയാണ് നമ്മൾ, അതാണ് ഭഗവാന്റെ നിത്യദാസന്മാർ, ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ. അപ്പൊ നമ്മളെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ എന്ന് മനസ്സിലാക്കുന്നു അന്നാണ് ഭഗവാന്റെ മൂല്യം നമുക്ക് അറിയാൻ കഴിയുക. കൃഷ്ണനെ പ്രാപിക്കേണ്ടവർ കൃഷ്ണനിൽ തന്നെ മനസ്സുറപ്പിക്കും, കൃഷ്ണന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പൊ കൃഷ്ണനെ അറിയേണ്ടവർ അല്ലെങ്കിൽ കൃഷ്ണനെ പ്രാപിക്കേണ്ടവർ
ആ കൃഷ്ണനെ തന്നെ മനസ്സുറപ്പിക്കാം. കാരണം നമുക്കറിയാം, നമ്മൾ ഭൗതികതയിലും ചിന്തിച്ചാലറിയാം, നമുക്ക് എന്തെങ്കിലും കാര്യം നേടിയെടുക്കണമെങ്കിൽ നമ്മൾ അതിൽ മനസ്സൂന്നണം, അല്ലാണ്ട് നമുക്ക് കിട്ടൂല. അതേപോലെ തന്നെ ഭക്തി എന്ന് പറഞ്ഞ ശാസ്ത്രമാണ്, അത് ദൈവശാസ്ത്രമാണ്. ആ ശാസ്ത്രം നമ്മൾ പഠിച്ച് അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ദൈവത്തിലേക്ക് കടക്കാം. അല്ല നമ്മൾ സയൻസ് പഠിച്ചു കഴിഞ്ഞാൽ സയൻസ് പഠിച്ച് സയൻസ് മറിച്ച് വേറെ എന്തെങ്കിലും കയറാം എന്ന് പറഞ്ഞ പോലെ. അപ്പൊ കൃഷ്ണന് വേണ്ടി അത്തരം മനസ്സുറപ്പിച്ചാൽ മാത്രമേ നമുക്ക് കൃഷ്ണൻ ലഭിക്കുള്ളൂ. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം, ഭക്തനെ ഭഗവാനിലേക്ക് ആകർഷിക്കണം. അതിന് ഫസ്റ്റ് സ്റ്റെപ്പ് നാമം ജപിക്കുക. അതിന് പറഞ്ഞത് ഹരേർ നമ ഹരേർ നമ ഹരേർ നമ കേവലം നാസ്തേവ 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 ഗതിരന്യത്, ഇതല്ലാതെ ഒന്നുമില്ല എന്ന് നമ്മളെ പലപ്പോഴും ഓർമ്മിപ്പിക്കണമാണ്. എല്ലായിടത്തും നമ്മൾ ഭാഗവതത്തിലും അൾട്ടിമേറ്റ് റിസൾട്ട് എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് അൾട്ടിമേറ്റ് നമ്മൾ ചെന്നെത്തുന്നത് ആ പരമസത്യത്തെ നമ്മൾ നമിച്ചിരിക്കണം. അതിനൊരു സംശയമില്ല. അല്ലാതെ നമ്മൾക്ക് ഒരിക്കലും അവിടേക്ക് എത്താൻ പറ്റില്ല. ഒരു സെക്കൻഡ്. അടുത്ത ശ്ലോകം 8ാമത്തെ. മയ്യേവേ മനാദസ്ഥ മയ്യേ ബുദ്ധ്യം നിവാസയാ നിവശസ്യ മയ്യേവേ അതേ ഊർത്തം ന സംശയ. പരമദിവാത്തം പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിക്കുക. അപ്രകാരം നീ എപ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ അതിന് വേറെ രീതി നമ്മളെ ബുദ്ധി നമുക്കറിയാം, നമുക്കത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ് അല്ലേ. ആദ്യം ഏതാണ് നമ്മളെ ചുറ്റുപാടുള്ള ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ ത്രിഗുണങ്ങൾ, അതിന്റെ ഉള്ളിലേക്ക് അടുത്ത സ്റ്റെപ്പ് ഇന്ദ്രിയങ്ങൾ, പിന്നത്തെ സ്റ്റെപ്പ് മനസ്സ്, പിന്നത്തെ സ്റ്റെപ്പ് ബുദ്ധി, പിന്നത്തെ സ്റ്റെപ്പ് ആത്മാവ്. ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ആത്മാവിനെയാണ് പ്യൂരിഫൈ ചെയ്യുന്നത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മ മനസ്സിനെയും നമ്മളെ ആ ചിന്തകളെ നമ്മൾ ഭഗവാന്റെ ചിന്തയിലേക്ക് മാറ്റുകയും അതിനു വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മൾ ബുദ്ധിപരമായി പ്രവർത്തിക്കുകയും ചെയ്യും. അതാണ് അതിന്റെ കാര്യം. നമുക്ക് വേണം മനസ്സിനെ ഭഗവാനെ നിയന്ത്രിക്കണം. എന്റെ മനസ്സിലേക്ക് ഭഗവാനെ കൊണ്ടുവരണം അല്ലെ. അതെനിക്ക് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അതിനുവേണ്ടി എന്ത് പ്രവർത്തിക്കണം? നമ്മൾ ബുദ്ധി ഉപയോഗിക്കണം. അതിന് പറഞ്ഞു, അങ്ങനെ ബുദ്ധി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ ചെയ്താൽ എപ്പോഴും എന്നിൽ വാഴും. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാതും ഭക്തിപരമായ കാര്യങ്ങൾ, നമ്മളെ ബുദ്ധി ഭക്തിപരമായ കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കുക. അത് നമ്മൾ ചെയ്യാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും, നമ്മൾക്ക് പല ചെറിയ ചെറിയ സർവീസുകളും കാര്യങ്ങളൊക്കെ പറയും അല്ലെ. അത് പറയണമെന്ന് വെച്ചാൽ നമ്മളെ അത്രയും സമയമെങ്കിലും നമ്മൾ ആർക്കും വേണ്ടി നമുക്ക് അതിന് ഒരു ഫലവും കിട്ടുന്നില്ല, നമുക്ക് ഒരു പൈസയും കിട്ടുന്നില്ല. ഒരാൾ നല്ലൊന്നും പറയില്ല, ഒക്കെ വെരി ഗുഡ്, നല്ല പ്രഭു വളരെ നന്നായി, മാതാജി വളരെ നന്നായെന്നും പറയില്ല. കാരണം അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനു വേണ്ടിയല്ല ചെയ്യുന്നത് അല്ലെ. നമ്മൾ അത് ചെയ്യണത് വേണ്ടിയാണ് ഭഗവാന് വേണ്ടി നമ്മളൊരു സമർപ്പണമാണ് ചെയ്യുന്നത്. അതിനാരെയും ക്രെഡിറ്റോ കാര്യത്തിന്റെ ആവശ്യമില്ല നമുക്ക്. അങ്ങനെ അപ്പൊ നമ്മളെ ബുദ്ധി എന്താണ്? അതിനു വേണ്ടിയാണ് ഉപയോഗിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി. അത് ഏത് ലെവലിലാണെങ്കിലും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, സമ്പത്ത് കൊണ്ട്, എന്ത് തന്നെ ആയാലും അതിൽ കുറച്ചെങ്കിലും നമ്മൾ എപ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. കൃഷ്ണൻ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിപൂർവ്വം മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനുമായുള്ള നേരിട്ട് ബന്ധമാണുള്ളത്. അങ്ങനെ വരുമ്പോൾ ഭഗവാനായിട്ടുള്ള നേരിട്ട് ബന്ധം നമുക്ക് പതുക്കെ സ്റ്റാർട്ടാവും. ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും നാവിൽ മേൽ നൃത്തമാടുന്നു. അത്രയും പവർഫുൾ ആണ് മന്ത്രം. ആ മന്ത്രത്തിൽ, ഹരേ കൃഷ്ണ മന്ത്രത്തിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് അത്ര ആനന്ദമാണ്. കാരണം അതിന് നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പറയാം, നമ്മൾ ആരെങ്കിലും ശ്രദ്ധിച്ചാൽ നമുക്ക് സന്തോഷം ഉണ്ടാവില്ലേ? ഉണ്ടാവും. അത് തന്നെയാണ് ഭഗവാൻ. കാരണം ഭഗവാൻ നമ്മുടെ ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പൊ അത്രയും ചിന്തിച്ചാൽ മതി. അതൊക്കെ പെട്ടെന്ന് നമുക്ക് ആ സെൻസിൽ എടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ രാധാറാണി. അപ്പൊ രാധാറാണിയും എന്താ ചെയ്യണം? നമ്മളുടെ നാവിൽ മേൽ നൃത്തമാടുന്നു. അതാണ് ആ മന്ത്രത്തിന് അത്രയും പെർഫെക്റ്റ് ഉണ്ട്. നമ്മൾ അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ജപിച്ച് അത്രയും കറക്റ്റ് ആയിട്ട് ആത്മീയ കാര്യങ്ങൾ ചിന്തിച്ച് ആ ചിന്തിക്കൽ എപ്പോഴും നമ്മളെ നാവിൽ ഭഗവാനെ കണ്ടുകൊണ്ട് നമ്മൾ നാമം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ ഭഗവാൻ വന്നിരിക്കും. അതിനൊരു സംശയമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ അതിന് പറഞ്ഞത് അന്തരംഗ ശക്തിയാണ് വരുന്നത്. ഹരേ കൃഷ്ണ പൂജി. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ യോഗശക്തി അല്ലേ ഉദ്ദേശിച്ചത്? അതന്നെ, യോഗമായ എന്നും പറയും അന്തരംഗ ശക്തി. അപ്പൊ അത് രണ്ടായിട്ട് എന്തിനാ കാണിക്കണേ നമ്മളെ വിഗ്രഹത്തിൽ എനിക്ക് മനസ്സിലായില്ല പ്രഭു. അല്ല, ഇപ്പൊ നമ്മള് കൃഷ്ണൻ വിഗ്രഹം വെക്കൂലേ? ശ്രീകൃഷ്ണനും രാധാറാണിയും അല്ല വിഗ്രഹം രണ്ടായിട്ടല്ലേ കാണിക്കുന്നത്? രണ്ടായിട്ടല്ലേ വെക്കുന്നത്? അതെ, രണ്ടായിട്ട്, രണ്ട് വിഗ്രഹം, രണ്ട് ശക്തികൾ ഉണ്ടല്ലോ.
ഭഗവാൻ അൾട്ടിമേറ്റ്, ഭഗവാന്റെ അന്തരം. അപ്പൊ ദുർഗാദേവി ഉണ്ട്, അത് ബഹിരംഗ ശക്തിയാണ്. അപ്പൊ ദുർഗാദേവി ഒരു വിഗ്രഹം. ഓക്കെ. അല്ല ദേവന്മാരുണ്ട്, അത് ഭഗവാന്റെ അംശങ്ങളാണല്ലോ, അത് വേറെ. അൾട്ടിമേറ്റ് ഭഗവാനാണ്, ബാക്കിയെല്ലാം ഭഗവാന്റെ ശക്തികളാണ്. അത് രണ്ട് തരമുണ്ട്, ഒന്ന് അവതാരമുണ്ട്, ഒന്ന് ശക്തികളുണ്ട്. അവതാരം അവതരിക്കണാണ് ഭഗവാന്റെ റിഫ്ലക്ഷൻസ്, മറ്റൊരു ഭഗവാന്റെ ശക്തികളാണ്. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശക്തി തന്നെയാണ്. അത് നമ്മൾ പ്രേമഭാവത്തിലേക്ക് കൊണ്ടുപോകണമാണ് നമ്മൾ അതൊക്കെ. പരധാമത്തിൽ ഒരൊറ്റ ഉണ്ടാവുള്ളൂ അല്ലെ രൂപം. പരമധാമത്തിൽ ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയായ രാധാറാണ്. പിന്നെ അഷ്ടസഖികൾ, സഖിമാര്, അങ്ങനെയാണ് ആ കൺസെപ്റ്റ്. അങ്ങനെ ഇപ്പൊ വൃന്ദാവനം, ഗോലോക വൃന്ദാവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ ഭഗവാനും രാധാറാണ്. എപ്പോഴും ആനന്ദമാണ്, അതാണ് അതിന്റെ അയാൾ ഉദ്ദേശിക്കുന്നത്. അവിടെ ആനന്ദമാണ്, ആനന്ദമയാണ് ആ ലോകം. അവിടെ വേറെ ഇതില്ല, അവിടെ എപ്പോഴും ആനന്ദമയം മാത്രമേ ഉള്ളൂ. ഭഗവാൻ ആനന്ദമയത്തിൽ ഇരിക്കുന്ന ഇതാണ്. അവിടെ എന്താണ്, രാധാറാനും ഭഗവാനും മാത്രമാണ് ആ ലോകം. അവിടെ ചുറ്റുപാടുള്ള സഖിമാരും, ആ ലോകത്തിന്റെ പ്രത്യേകത അതാണ്. അപ്പൊ ആ ലോകത്തിലേക്ക് നമ്മൾ പോകണം. അതായത് നമ്മൾ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഗോപികുമാര അവസ്ഥയിലേക്ക് നമ്മൾ മാറാണ് ചെയ്യുന്നത്. അതായത് ആ ആനന്ദം ഗോപികുമാർ രാസലീല ഒക്കെ ചെയ്യുമ്പോൾ സമയത്ത് അല്ലെ, അപ്പൊ എന്താണ്, ആനന്ദമാണ് അവിടെ അനുഭവിക്കുന്നത് ഭഗവാൻ. അപ്പൊ നമ്മള് ആ ഭഗവാന്റെ ആനന്ദം നമ്മൾ പങ്കിടാണ് ചെയ്യുന്നത്. അതിലേക്കാണ് ശരിക്കും വലിയ വലിയ അത്രയും ടോപ്പ് ലെവലുള്ള ഭക്തന്മാരെ ചിന്താഗതിയിൽ ഗോപികുമാരാവുന്നതാണ് ചിന്ത. ശരിക്കും വേറെ രീതി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മള് തുളസിമാല ഇടുന്ന അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോ ശരിക്കും ഭഗവാന്റെ സഖിയായി മാറുന്നു നമ്മള്. അതിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ആനന്ദം. ഏറ്റവും വലിയ ഭക്തരാരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഗോപികന്മാർ അല്ലെങ്കിൽ ഗോപന്മാരെന്ന് പറയാം. അപ്പൊ അതിലേക്കാണ് നമ്മൾ പോണത്. അപ്പൊ അതില് ഭഗവാന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ കൂടെ ഏത് സമയത്ത് ആരുണ്ടാവും? അന്തരംഗ ശക്തി ഉണ്ടാവും, അല്ലെങ്കിൽ രാധാറാണി ഉണ്ടാവും. ഭഗവാന് അന്തരംഗ ശക്തിയെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. ഭഗവാൻ അവതരിക്കുന്നത് അന്തരംഗ ശക്തിയിലൂടെയാണ് ഭൗതിക ലോകത്തേക്ക്. അതാണ് പ്രത്യേകത. അതാണ് ഞാൻ പറഞ്ഞില്ലേ, അതായത് ഭഗവാൻ അവതരിക്കണം. ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിച്ച, അത് സ്വയം ആയിട്ട് അവതരിക്കുന്ന സമയത്തും രാധാറാണി വരുന്ന വൃന്ദാവനം തന്നെ താഴ്ത്തിക്കൊണ്ടുവരുന്നു ഭഗവാൻ. ഗോലോക വൃന്ദാവനം, അതിന് ഇപ്പൊ കാണണം നമ്മളെ ഭൗതിക ലോകത്തിലുള്ള വൃന്ദാവനം. അപ്പൊ ഭഗവാന്റെ കൂടെ തന്നെ സഖിമാരും വരുന്നുണ്ട്. അതാണ് അതിന്റെ ഇത്. അടുത്ത ശ്ലോകം 8 അല്ലേ വായിക്കേണ്ടത്, അല്ലെങ്കിൽ 9? 9 ഹരേഷ്. അടുത്ത ശ്ലോകം. അതം ചിത്ത സമദ്ധാതും നാസജ്ഞോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാം ചിത്താപ്തം ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവന് എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധന അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഇതാണ് ഇനി തുടങ്ങുകയാണ്. ഒരു 4 ശ്ലോകങ്ങളുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. 9 തൊട്ട് 12 വരെ ശ്ലോകങ്ങളാണ്. ഇതിൽ ഓരോന്ന് പറയണം. നമുക്ക് എല്ലാവർക്കും ഇതൊക്കെ പറയാനൊക്കെ എളുപ്പമാണ്, നമ്മൾ പറയില്ല, ഭക്തിയൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷെ പ്രാക്ടിക്കലാക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ചോയ്സ് ഭഗവാൻ ഓരോന്നോരോന്ന് പറഞ്ഞു തരുന്നു. ആദ്യത്തെ പറയുന്നത് എന്നിൽ മനസ്സുറപ്പിച്ച്, ആദ്യം പറഞ്ഞ് ശരിക്കുള്ള ഒരു ഭക്തൻ എന്താ വേണ്ടത്? എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധി വ്യാപരിക്കുക. അപ്രകാരം നീ എപ്പോഴും എന്നിൽ തന്നെ വാഴും. അങ്ങനെയുള്ള ഭക്തൻ കറക്റ്റ്. എന്റെ മനസ്സും എന്റെ ബുദ്ധിയും ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാനിൽ ഞാൻ വാഴും, കൺഫേം ആയി. ഇനി അത് നിനക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാവർക്കും ഇത് പറയാൻ പറ്റും. എല്ലാവർക്കും പറയാം 100 മാർക്ക് വാങ്ങിക്കണം എന്നറിയാം, എന്നാലേ അവന് A+ കിട്ടുള്ളൂ എന്നറിയാം. പക്ഷെ വാങ്ങിക്കാൻ പറ്റാത്ത ആൾ എന്താ ചെയ്യുക? അതിന്റെ ഓപ്ഷൻസ് പറഞ്ഞു തരണം. അങ്ങനെ ചെയ്യാൻ പറ്റാത്തവൻ, കഴിയുന്നില്ലെങ്കിൽ, അതിന് നിനക്ക് കഴിയാൻ പറ്റുന്നില്ല, അങ്ങനെയാണെങ്കിൽ നീ ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. നീ എന്താ ചെയ്യേണ്ടത്? ഭക്തിയോഗത്തിന്റെ നിബന്ധന അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തിയെടുക്കുക. നമ്മ ഇപ്പൊ ചെയ്യുന്നത് ശുദ്ധീകരിച്ച് പറഞ്ഞു. നമുക്ക് പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ മനസ്സൊക്കെ ഉറപ്പിച്ച് ഭഗവാന്റെ ഉള്ളില് ഇല്ലാത്തവരെല്ലാവരും അങ്ങനെ ആയിരിക്കുന്നില്ല. ഭക്തി ആർക്കും മുഴുവൻ അറിയില്ല, എല്ലാവർക്കും ഓരോ പൊസിഷൻ ജനറൽ ആയിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പൊ എന്താണ്, അങ്ങനെ ചെയ്യാൻ പറ്റാത്തവര്, അത് മനസ്സുറപ്പിച്ച് ഭഗവാനെ അതിന്റെ ഹൃദയത്തിൽ അങ്ങോട്ട് വെച്ച് സ്മരിച്ച് ആ ലെവലിലേക്ക് ചെയ്യാൻ പറ്റാത്തവരെ പറ്റി പറയണ, നീ എന്താണ് അനുഷ്ഠിക്കുക, ഭക്തിയോഗത്തിന് നിബന്ധന അനുഷ്ഠിക്കുക. അതാണ് സാധന ഭക്തി. ഫസ്റ്റ് ലെവല് നമ്മൾ സാധനയാണ് ചെയ്യുന്നത്. നമ്മൾ 4 പ്രാവശ്യം ജപിക്കണം, നമ്മ പറയുന്നു, അത് ചെയ്യണം, മനസ്സിലായ?
അപ്പൊ അതേപോലെ തന്നെ അതിന് സാധന ഭക്തി അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം. അപ്പൊ നമ്മൾ എന്തിനാ അത് ചെയ്യുന്നത്? ഭഗവാനെ പ്രാപിക്കണം, എനിക്ക് ഭഗവാനെ കിട്ടണം, അതിനൊരു മെത്തേഡ് എനിക്ക് പറഞ്ഞു തന്നു, അത് ഞാൻ ചെയ്ത് നോക്കണം, അങ്ങനെയെങ്കിൽ എനിക്ക് ആ മാർഗത്തിലൂടെ ഞാൻ ട്രൈ ചെയ്യണം, അത് ചെയ്യുക, അതാണ് പറഞ്ഞത്. അപ്പൊ ഭക്തിയോഗം എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണമാണ്. അപ്പൊ ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കാണ്ട് ഒരിക്കലും ഭഗവാന് കിട്ടില്ല. ഭക്തിയോഗത്തിൽ വിധിപൂർവമായ ചില നിയമങ്ങളുണ്ട്. അപ്പൊ ഭക്തിയോഗം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഭക്തി നമുക്ക് സ്വിച്ചിട്ട പോലെ ഭക്തി കിട്ടില്ല നമുക്ക്. അപ്പൊ ഭക്തിയോഗത്തിൽ വിധിപൂർവമായ ചില നിയമങ്ങളുണ്ട്. ഒരു ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്തണം. നമ്മ പറയണം, നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ യൂണിഫോം ഒക്കെ ഇട്ട് ഇതൊക്കെ വാങ്ങിച്ച് അങ്ങനെയാണല്ലോ നമ്മൾ പഠിക്കുക. നമുക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെന്ന് വെച്ചിട്ട് അതിന്റെ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ ഒരു ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്തും. നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം, എന്താണ് ചെയ്യണം? അപ്പൊ ദിനചര്യകൾ ചിട്ടപ്പെടുത്തുക. പിന്നെ പ്രഭാതത്തിലുണർന്ന് സ്ഥാനം, ക്ഷേത്രത്തിലാക്കുക, പ്രസാദം ഭക്ഷിക്കുക, ഏകാദശി വ്രതം, അങ്ങനെ അനവധി കാര്യങ്ങളുണ്ട്. ഇതെല്ലാതും നമ്മൾ സെറ്റ് ചെയ്യുക ജീവിതത്തിൽ. അങ്ങനെ ചെയ്തു വരുമ്പോൾ എന്താണ് സംഭവം അറിയാതെ, അതാണ് നമ്മൾ സാധന ഭക്തി അല്ലെങ്കിൽ ഭക്തിയോഗ നിബന്ധനകൾ അനുസരിച്ച് ജീവിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ ഭക്തിയിലേക്ക്, ഭഗവാനിലേക്കുള്ള ആഗ്രഹം നമ്മളിലേക്ക് വളർന്നു വരും. ശുദ്ധ ഭക്തരിൽ നിന്ന് ഭാഗവതം ഭൗഗീത ശ്രവണം. കാരണം നല്ല ഭക്തരിൽ നിന്ന് ഭാഗവതം ഭൗഗീതം കേൾക്കുമ്പോൾ തന്നെ ഭഗവാന്റെ കാര്യമാണ് പറയുന്നത് അല്ലേ. അപ്പൊ നമ്മൾ അറിയാണ്ട് തന്നെ അതിന് ശ്രവണത്തിന് അത്ര ഇമ്പോർട്ടൻസ്, ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണ്? ശ്രവണത്തിനാണ്. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനുള്ള മനസ്ഥിതി നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുക ഫസ്റ്റ്, അത് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതിനാണ് ഭാഗവതം ഭൗഗീത ശ്രവണം. അതിൽ കൂടെ തന്നെ നമുക്ക് വളരെയധികം മുന്നിലേക്ക് കയറാൻ പറ്റും. അതിന് പരിശുദ്ധ മഹാരാജാവിന്റെ കഥ നമുക്കറിയാവുന്നതാണ്. ഇപ്രകാരം ഭക്തിയോഗ പരിശീലനം കൊണ്ട് ആരെയും ഭഗവത് പ്രേമത്തിലെത്തിയ ഇങ്ങനെ പരിശീലിച്ചുകൊണ്ട് നമുക്ക് ഭക്തിയുഗ സേവനത്തിലേക്ക് എത്താൻ കഴിയും. ഇനി അടുത്ത ശ്ലോകം. ഇപ്പൊ ഇതും ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും, ഈ ഭക്തിയോഗ പരിശീലിക്കാൻ പറ്റാത്തവരുണ്ടാവും. പറഞ്ഞ് എനിക്ക് ബിസിയാണ്, കാലത്ത് എനിക്ക് ചെയ്യാൻ സമയമില്ല എന്ന് പറയുന്നവരുണ്ടാവാം. അപ്പൊ അതിന്റെ അവരെ പറ്റിയാണ് പറയുന്നത്. അഭ്യാസപ്ര സമർത്ഥോസി മത് കർമ്മ പരമോഭവ മത് ദഗ്മ കർമാണി കുർവൻ സിദ്ധവാപ്സോസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, ഈ പറഞ്ഞ പോലെ തന്നെ കാലത്ത് ഇപ്പൊ ഗുരുവിന്റെ ഉപദേശം അങ്ങനത്തെ ചിട്ട എനിക്ക് അതിനുള്ള സമയം എനിക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നൊക്കെ പറയുന്ന വ്യക്തികളെ പറ്റി പറയാണ്. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണയിലെത്താം. അപ്പൊ അടുത്ത അപ്പൊ ഇതിൽ കുറച്ച് സ്റ്റെപ്പ് കുറച്ച് താക്കണം പറയില്ലേ. എല്ലാവർക്കും A+ കിട്ടുന്നില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, കുറച്ചെങ്കിലും പഠിച്ച് ഒരു 70% മാർക്ക് വാങ്ങിക്കും. ഇനി അതും പറ്റില്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, നമ്മളെ മക്കളോട് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് 90% മാർക്ക് വാങ്ങിക്കുക, അതും പറ്റില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്ന കൊണ്ട് അത് പറ്റില്ല എന്ന് മനസ്സിലാവും. അപ്പൊ നമ്മൾ എന്ത് പറയാ, അന്ന് നീ ഒരു 70% വാങ്ങിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതും മനസ്സിലാവും, അതും പറ്റില്ല എന്ന് പറയാം, എന്നാൽ 50%, പിന്നെ അതും പറ്റില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ പാസ്സാവാൻ പറയും. ഇത് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നിനക്കത് പറ്റില്ലെങ്കിൽ എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ പരിപൂർണ്ണ, എനിക്കായിട്ട് പ്രവർത്തിക്കുക. അപ്പൊ അതിൽ പറയുന്നത് ഒരു ആധ്യാത്മിക ഗുരുവിന്റെ അത് പറഞ്ഞു, നമ്മൾ ഭക്തിയോഗത്തിന് നിബന്ധനകൾ പരിശീലിക്കാത്തവർക്കും നമ്മൾ എന്താ ചെയ്യുക, നമുക്ക് ആ നിബന്ധനകൾ പരിശീലിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുന്ന സംഘടനകൾ, അതായത് ഒരു പ്രയത്നത്തിന് ആവശ്യമായ ഭൂമി, മൂലധനം, സംഘടന, തൊഴിൽ എന്നിവയൊക്കെ വേണം അല്ലെ. നമ്മൾക്ക് ആത്മീയ കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ ഉണ്ട്. അവര് അതേപോലെ തന്നെ അവർക്ക് വേണ്ടി യോജിച്ച സ്ഥലം, പണം, പ്രവർത്തി ചെയ്യാൻ മനുഷ്യരെ വികസിപ്പിക്കാൻ സംഘടന, അങ്ങനത്തെ കാര്യങ്ങൾ. അല്ലെങ്കിൽ സമ്പന്നരായ ഒരാൾക്ക് കൃഷ്ണപദം പ്രചരിപ്പിക്കുന്ന ഓഫീസോ ക്ഷേത്രം ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തക പ്രസിദ്ധീകരണത്തിന് സഹായിക്കാം. ഇങ്ങനെയുള്ള പ്രവർത്തികൾ മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവർത്തികൾ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. അപ്പൊ അതിന്റെ സപ്പോർട്ട് നമ്മൾ ഡയറക്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റാം, ശരീരം കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മള് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ, നമ്മളെ ആത്മീയ ഗ്രന്ഥങ്ങൾ നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളിപ്പോ ഇതേപോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ സംസാരിച്ച് ഭക്തരോട് നമുക്കറിയാവുന്ന കാര്യങ്ങൾ അങ്ങോട്ട്, അതും ഒരു സേവനം തന്നെയാണ് അല്ലെ. പിന്നെ അടുത്തത് അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികം ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യുന്ന സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിൽ ഇതുപോലെ തന്നെ അത് പ്രവർത്തിക്കുന്ന അത് സംഘടനകളുണ്ട്, അത് ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങൾ അതിനായിരിക്കുന്നത് മാത്രം, അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ അത്രേ ഉള്ളൂ, അങ്ങനെ ചെയ്യാം. അതും ഒരു മാർഗമാണ്. അപ്പൊ അതിനെല്ലാം താഴ്ത്തി അടുത്തത് അദ്വൈതോസി കർത്തും മദ്യോഗമാശ്രിത സർവകർമ്മ ഫലത്യാഗം തഥാ കുര്യതാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോട്
പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവ്വ കർമ്മഫലങ്ങളും ത്യജിച്ച് ആത്മസ്ഥനായി തീരുവാൻ ശ്രമിക്കുക. ഇനി ഇതും ചെയ്യാൻ പറ്റില്ല എന്നേക്കുക. അപ്പൊ ആയബോധത്തോടുകൂടി ഇപ്പൊ ഞാൻ ചെയ്യുന്നത് ഭഗവാന്റെ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ അതിനും പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്താ ചെയ്യേണ്ടത്? അടുത്ത പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഇതും ചെയ്യാൻ പറ്റുന്നില്ല ഞാൻ ആത്മീയമായിട്ട് ജ്ഞാനത്തെ സർവ്വകർമ്മങ്ങൾ ത്യജിച്ച് ആത്മസ്ഥനായി തീരുവാൻ ശ്രമിക്കുക. സർവ്വകർമ്മങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഇവിടെയാണ് നമ്മളെ അടുത്ത പോയിന്റ് വരുന്നത്, സാമൂഹ്യ സേവനം. സാമൂഹ്യ സേവനത്തിൽ എന്താണ് ചെയ്യുന്നത്? നമ്മൾ അവർക്കൊന്നും പ്രതീക്ഷിക്കുന്നില്ല അല്ലെ? നമ്മൾ സാമൂഹ്യ സേവനം ചെയ്യുമ്പോൾ അതിലെന്താണ് സാമൂഹ്യ സേവനമോ സമുദായ സേവനമോ സ്നേഹമോ, അതായത് നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറയും സാധാരണ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യും. ഇവിടെയാണ് നമ്മൾ മാധവസേവ, മാനവസേവ, മാധവസേവ വരുന്നത്. ഞാൻ പറഞ്ഞില്ല, ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മാധവസേവ. ഈ ശ്ലോകത്തിൽ നിന്ന് അത് പോയിന്റ് ശരിയാണ്. അപ്പൊ ഇത് ചെയ്യാത്തവർക്ക്, ഇത് ചെയ്യാൻ പറ്റാത്തവർക്കാണ് അത് ചെയ്യാൻ പറയുന്നത്. അപ്പൊ അതും ഇൻഡയറക്റ്റ് ആയിട്ട് മാധവസേവ തന്നെയാണ്. അപ്പൊ എന്താണ്, ഡയറക്റ്റ് മാധവസേവ അല്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് ചെയ്യാൻ പറ്റാത്തവർ എന്താണ്, ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, എന്തിട്ടാണ് ക്ഷേത്രങ്ങൾക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം അതിനൊന്നും എനിക്ക് പറ്റില്ല, കാലത്ത് അതൊന്നും എനിക്ക് പറ്റില്ല. അപ്പൊ നീ കുറച്ചും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നീ ചെയ്യേ എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിൽ തന്നെ നമുക്ക് അതെന്താണ് ഗുണം? അപ്പൊ അതിൽ നമ്മൾ എന്താണ്, അതിന് നമുക്ക് ബലം പ്രതീക്ഷിക്കണില്ല അല്ലെ? ബലം പ്രതീക്ഷിക്കാതെ നമ്മൾ എന്താ ചെയ്യുന്നത്? കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് എന്താണ് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്ത് കഴിഞ്ഞാൽ അവര് നമുക്ക് എന്തെങ്കിലും തരും? ഇല്ല, ഒന്നും തരില്ല. അത് നമ്മളൊന്നും ബലം പ്രതീക്ഷിക്കേണ്ടാണ്. അപ്പൊ ബലം പ്രതീക്ഷിക്കാതെ കർമ്മങ്ങൾ നീ ചെയ്യാൻ ശ്രമിക്കുക. അതിൽ നിന്ന് ഒരു ഔട്ട്പുട്ടും ചിന്തിക്കാതിരിക്കുക. അതാണ് അത് പറയുന്നത്, സർവ്വകർമ്മ ബലങ്ങളിൽ ത്യജിച്ച് ആത്മസ്ഥനായി തീരുക, ഇത് ചെയ്യുക. അപ്പൊ ഇത് നല്ല കാര്യം തന്നെയാണ്. അതെന്നത് ദാനധർമ്മങ്ങളൊക്കെ നമ്മളെ രക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞതിന്റെ കാര്യം. ഇതൊക്കെ അതിന്റെ ഒരു പാർട്ട്. അതിന് പിന്നെ ഞാനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അവൻ അവിടെ തന്നെ അവിടെ നിൽക്കും. അതാണ് കുഴപ്പം. അപ്പൊ അത് ചെയ്യാ. ഇനി അതും ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് അടുത്ത ലെവലിൽ അടുത്ത പറഞ്ഞു ശ്രേയോജ്ഞാനബാന ജ്ഞാനധ്യാനം വിശിഷ്യതേ ദാന ത്യാഗജാതിരനന്തരം നിനക്ക് ഇത് പരിശീലിക്കാൻ സാധിക്കാം. അല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനിക്കൽ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തേക്ക് ശ്രേഷ്ഠമെത്ര കർമ്മബലം ത്യജിച്ച. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഇതും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമൂഹ്യ സേവനവും ചെയ്യാൻ പറ്റണില്ല. ആ അവസ്ഥയിലേക്കാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, അറ്റ്ലീസ്റ്റ് ജ്ഞാനാർജനത്തിന് വേണ്ടി ശ്രമിക്കുക. ഭഗവാൻ എന്താണെന്നെങ്കിലും അറിയാൻ വേണ്ടി അതെങ്കിലും നീ ശ്രമിക്കുക. അപ്പൊ എന്താണ്, അതിൽ നിന്ന് പതുക്കെ പതുക്കെ നമുക്ക് ഉയരാൻ കഴിയും. അതാണ് 12ാമത്തെ ശ്ലോകത്തിൽ. അപ്പൊ 4 ടൈപ്പ് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളിൽ കൂടി ആണെങ്കിൽ കൂടിയും ഒന്നും പറയില്ല, നമുക്ക് ആ കോളേജിൽ അഡ്മിഷൻ കിട്ടും, നല്ല കോളേജിൽ. അതും കിട്ടില്ലെങ്കിൽ ലാസ്റ്റ് എന്താ പറയാ, കുറച്ചും കൂടെ ഒരു 60% മാർക്ക് പിടിക്കും. നമുക്ക് ഈ കോളേജിൽ കിട്ടില്ലെങ്കിൽ ആ കോളേജിൽ അഡ്മിഷൻ കിട്ടും. പിന്നെ മനസ്സിലാവും അതും പറ്റില്ല എന്ന് മനസ്സിലാവണം അതിനെ പറ്റി. അപ്പൊ എന്താ ചെയ്യുന്നത്, പിന്നെ ലാസ്റ്റ് ഞാൻ പാസ്സാവുന്നതിനെ പേടി. അപ്പൊ പറയാം നമ്മൾ നീ പാസ്സാവെങ്കിലും ചെയ്യാൻ പറയും. ഇത് തന്നെയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. നമുക്ക് നമ്മുടെ ലെവൽ അനുസരിച്ച് പല മാർഗങ്ങളുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ അവിടെ ഒതുങ്ങി കൂടാനല്ല, നമ്മൾ അതിൽ നിന്ന് ഉയരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ഭക്തിയോടുള്ള സേവനം, പരമദീപത്തെ പോലെ സമ്പൂർണ്ണ പ്രേമാസക്തിയോടുള്ള സേവനം. അപ്പൊ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിബന്ധനകൾക്ക് അനുസരിച്ച് കുറെ നിബന്ധനകളുടെ അത് അനുഷ്ഠിക്കുക, സാധനകൾ ചെയ്യുക. അതിനനുസരിച്ച് നമ്മൾ പതുക്കെ പതുക്കെ ഭാവഭക്തിയിലേക്കും ഭാവഭക്തിയിൽ നിന്ന് പ്രേമഭക്തിയിലേക്കും കടക്കും. ചിലവർക്ക് അങ്ങനെയല്ല, ചിലവർക്ക് ആൾറെഡി ആ പ്രേമഭക്തി ആ ഭാവഭക്തി ഒക്കെ വന്നിട്ടുണ്ടാവും. അപ്പൊ അവർക്ക് നേരിട്ട് ഭഗവാനോട് പ്രേമഭക്തിയോട് തന്നെ സേവനം ചെയ്യാൻ പറ്റും. അതിന് ഭഗവാന്റെ ഒരു കരുണ കൂടെയും വേണ്ടിവരും. പിന്നെ സമുത്കൃഷ്ടമായ പരമവിദ്യാപുരുഷനെ 2 വ്യക്തികൾ ചെയ്ത് ബാക്കി ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തന്നെ ചിലവർക്ക് ഡയറക്റ്റ് പ്രൊമോഷൻ കിട്ടും. അത് നമുക്കറിയാം. ചില കാര്യങ്ങൾ ചില കമ്പനിയിലായാലും ഇപ്പൊ തന്നെ നമുക്ക് വലിയ വലിയ ആചാര്യന്മാരെ കഥകൾ എടുത്താലും അറിയാം. കാരണം അതിന്റെ ബാക്കിൽ പല റെഫറൻസ് ഉണ്ടാവും, അല്ലാണ്ട് നമുക്ക് അങ്ങനെ കിട്ടില്ല. അടുത്ത ശ്ലോകം, അദ്വേഷ്ട സർവഭൂതാനാം മൈത്രേ കരുണ ഏവ ജ നിർമ്മമോ നിഹങ്കാര സമദുഃഖ സുഖാശമേ സന്തുഷ്ട സതതം യോഗി യഥാത്മാദ നിശ്ചയ മയ്യർപ്പിത മനോർബുദ്ധി യോ മദ്ഭക്ത സമാപ്രിയ. മത്സരം കൂടാതെ സർവ്വജീവ സത്തുകളും സുഹൃത്തായി ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങൾ സമനില കൈകൊണ്ട് ക്ഷമാശീലയും സദാ തൃപ്തനായും
നിയന്ത്രിതാത്മാവും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. എന്റെ ഭക്തന് ഭഗവാൻ പറയണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിൽ ഉണ്ടായിരിക്കണം. അതായത് എന്തുകൊണ്ടാണ്? ഒന്നാമത്തെ സർവ്വജീവസത്തുകൾക്കും സുഹൃത്തായിരിക്കും, സുഹൃത്തായി മാറും ആ വ്യക്തി. അതാണ് ഭക്തിയിലേക്ക് ആ ലെവലിലേക്ക് എത്തുമ്പോ എല്ലാ ജീവജാലങ്ങളോടും സുഹൃത്തായി മാറും, എന്നാലേ എത്തുള്ളൂ. അതിന് ചട്ടമ്പി സ്വാമിയുടെ ഞാൻ പറഞ്ഞിട്ടില്ല, ചട്ടമ്പി സ്വാമിയുടെ കഥ പറഞ്ഞില്ല ഞങ്ങളോട്? പറഞ്ഞിട്ടുണ്ടല്ലോ? പറഞ്ഞിട്ടില്ലേ? ഇല്ല. ആ ചട്ടമ്പി സ്വാമിയുടെ കഥ എന്ന് പറഞ്ഞത്, ചട്ടമ്പി സ്വാമിനെ ഒരു വലിയ പൈസക്കാരൻ വിളിക്കുക, എന്തിനു ഇതുപോലെ തന്നെ ഇത് കൊടുക്കാൻ വേണ്ടി, പ്രസാദം കൊടുക്കാൻ വേണ്ടി വിളിക്കുക. അങ്ങനെ വിളിച്ച് പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചട്ടമ്പി സ്വാമി ഇരിക്കണ വലിയ പണക്കാരെന്ന് വെച്ചാൽ വലിയ വിഷമമാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ അജയന്റെ അടുത്താണ് പട്ടികൾ വന്നിരിക്കുന്നത്. പട്ടികൾ ഓടിപ്പിക്കാൻ വരുമ്പോ പറയുന്നുണ്ട്, ചട്ടമ്പി സ്വാമികൾ പറയുന്നുണ്ട്, അവര് ഓടിപ്പിക്കണ്ട, അവര് നിന്റെ മുത്തച്ഛനും മുതുമുത്തച്ഛന്മാരും അവിടെ വന്നിരിക്കുന്നു. മനസ്സിലായി? അങ്ങനെ കാണാനുള്ള ഒരു കഴിവ്, മനസ്സിലായ? അവർക്കത് കാണാൻ പറ്റും. അതാണ് എല്ലാവരെയും സർവ്വജീവസത്തുകളും സുഹൃത്തായിട്ട് കാണാൻ കഴിയുക. അയാൾ ഇതെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാതും അയാൾ ശക്തി, ആ ചൈതന്യം അവർക്ക് മനസ്സിലാവും. അത് ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരം ഇല്ലായ്മ സുഖദുഃഖങ്ങളെ സമനില കൈവരിച്ചു ഹരേ കൃഷ്ണ പ്രഭു, ക്ഷമാശീലിയും സദാ സംതൃപ്തനും നിയന്ത്രണമായി. ഹരേ കൃഷ്ണ പ്രഭു. പ്രഭു ശരി 9 മിനിറ്റ് ക്ലാസ് ഉണ്ട് കേട്ടോ. ശരി കഴിഞ്ഞു ഇത്ര ഒരു. അപ്പൊ എന്താ നാളെ ഈ അധ്യായം തന്നെയാണോ? നാളെ ഈ അധ്യായം തന്നെ ഉണ്ടല്ലോ, ഒരു 2-3 ശ്ലോകം ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് നിർത്താം. അപ്പൊ നാളെ ഞാൻ 13, 14 ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ ഞാൻ നിർത്തിക്കോട്ടെ. വല്ല സംശയം ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം. പഞ്ചകൽപ്പരൂപേക്ഷം ദേവച്ച പരിണാമ പാവന വൈഷ്ണവ നമോ ആനന്ദോടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതിക്ക് വെറുതെ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശരി, ഹരേ മാതാജിക്ക് ലൈവ് ഇട്ടൊന്ന് കൊടുത്തോട്ടെ. ഹരേ കൃഷ്ണ. എല്ലാവരും ലീവ് ചെയ്തോട്ടോ ഈ ക്ലാസ്സിലത്തെ. അദ്ദേഹത്തിന് ക്ലാസ് സ്റ്റാർട്ട് ആവാറായി.